ചൊല്ലുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രണാമം പ്രഭുജി. പ്രണാമം ഹരേ പ്രഭു. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കിടക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. മ്യൂട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് മന്ത്രം 2 ഈശാവാസ്യോപനിഷത്ത് അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. മന്ത്രം 2 പറയുന്നത് കുർവന്ന ഏവ കർമാണി ജിജീവിഷേദം സമാ ഏവം ത്വയിന്ന അന്യദം ഇദാ ആസ്തി ന കർമ്മ ലിഭ്യതേ നരേ. ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പൊ
ഇതിൽ പറയണത് എന്താണ്? നമ്മൾ ഭക്തിയിലേക്ക് നമ്മൾ ഉയർന്നു, ഭക്തിയിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് എത്ര വർഷം ജീവിതം എന്നുള്ള കാര്യം തന്നെയില്ല, അവൻ ജീവിച്ചിരിക്കണുണ്ടോ ജീവിച്ചിരിക്കണതില്ല എന്നുള്ള സബ്ജക്റ്റ് വരുന്നില്ല. അപ്പൊ എത്ര വർഷം ജീവിച്ചാലും അവൻ എന്താണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക? ഭക്തി ഉദ്ദേശമാണ്, ഭഗവാന്റെ സേവനങ്ങൾ മാത്രമായിരിക്കും അവന്റെ ഉള്ളിൽ വരാമെന്നാ പറയുന്നത്. അതാണ് ഭക്തിയുടെ പ്രത്യേകത. ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മള് ശരീരമാണോ മനസ്സാണോ ആത്മാവാണോ എന്നുള്ളൊരു വ്യത്യാസം നമ്മളിൽ ഉണ്ടാവില്ല. അതാണ് ഭക്തിയുടെ പ്രത്യേകത. അതാണ് പറഞ്ഞത് ഭക്തി. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ ഭക്തി ഈ ജന്മത്തിൽ തീർന്നില്ലെങ്കിലും അടുത്ത ജന്മത്തിലേക്ക് അത് കൊണ്ടുപോകുന്നു പറഞ്ഞത്. അതിന് മരണമില്ല. ഏതിന്? ഭക്തിക്ക് മാത്രം നശിച്ചു പോകുന്നില്ല, ബാക്കി എല്ലാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നശിച്ചു പോകും. നമ്മളെ ഉള്ളിൽ നമ്മ പഠിച്ച വിദ്യാഭ്യാസം നമ്മളെ നശിക്കും, അല്ലെ? നമ്മൾ മരണത്തോടുകൂടി. അതേപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം പോവും, അതേപോലെ തന്നെ നമ്മളെ ധനം പോവും, നമ്മളെ ബന്ധുമിത്രാദികൾ പോവും, നമ്മളെ രാജ്യം പോവും. ഇന്ന് അമേരിക്കയിലാണെങ്കിൽ നാളെ ഉഗാണ്ടയിലായിരിക്കും ആള്. മനസ്സിലായോ? സിമ്പിൾ, വളരെ സിമ്പിളാ. മനസ്സിലായി? എന്ത് മാത്രം നിലനിൽക്കും? ആ ഭക്തി മാത്രം നമ്മളേക്ക് നിലനിൽക്കുന്ന പറയണത്. അപ്പൊ അതിന് മരണമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചാക്കാം. ആഗ്രഹിച്ചില്ലെങ്കിലും ഒരു ഭക്തൻ ഏത് സമയത്തും ആ ഭക്തി നിലനിന്നിരിക്കും. അതാണ് പറയുന്നത്. ഈ ശ്ലോക 2-3 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിക്കാം ആദ്യം. ഒരാൾ വായിക്കും. ലീലാമാതാജി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, വായിച്ചോളൂ. കുർവിന്ന വേഗ കർമാണി ജീവി വിഷേച്ഛതം സമാഹ ഏവം ത്വയി നന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രമീള മാതാജി വായിച്ചോളൂ. പ്രമീള. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർവന്നേവേഹ കർമാണി ജിജിവിഷേച്ഛദം സമഃ ഏവം ത്വയി നാന്യതേ ദോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. പ്രഭുജി. വിജയ മാതാജി. ഹരേ കൃഷ്ണ. കുർവന്നേവേഹ കർമാണി ജിജിവിഷേച്ഛദം സമഃ ഏവം ത്വയി നാന്യതേ ദോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഓക്കെ, പ്രീത ജയമാതാജി വെച്ചോളൂ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമാഹ ഏവം ത്വയി നാന്യതേ തോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. ആരാ വായിക്കാൻ തുടങ്ങി? വായിച്ചോളൂ. പ്രഭമാത, ആരാ വായിക്കാൻ തുടങ്ങിയത്? കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛദം സമഃ ഏവം ത്വയി നന്യതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ശരി. അപ്പൊ നമുക്ക് ഹരേ കൃഷ്ണ. നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. അപ്പൊ മ്യൂട്ട് ചെയ്തോട്ടെ. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. ഈ വിധത്തിൽ വിവർത്തനം പറയുന്നത്, ഈ വിധത്തിൽ പ്രവർത്തി തുടർന്ന് ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനം അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യൻ സംബന്ധിച്ചിട്ട് ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. 2 കാര്യമാണ് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞത് നമ്മൾ എന്താണ് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ പിന്നെ നമ്മൾ കർമ്മബന്ധനങ്ങൾ നമുക്ക് വരുന്നില്ല, അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അവിടെ 100 വർഷം ജീവിക്കുക 10,000 വർഷം ജീവിക്കുന്ന ഒരു ബന്ധം നമുക്ക് വരുന്നില്ല എന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെ അൾട്ടിമേറ്റ് മനുഷ്യജന്മം എന്തിനാ കിട്ടിയിട്ടുള്ളതാണ്? ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാതെ വേറെ ഒരു വഴിയുമില്ല നമുക്ക്. അല്ലാണ്ട് നമുക്ക് ഏത് വഴി പോയി കഴിഞ്ഞാലും നമുക്ക് താഴ്ത്തേക്കാണ് പോകുന്നത്. നമ്മള് ഭഗവാന്റെ വഴി അല്ലാതെ ബാക്കി ഏത് വഴിയിലേക്ക് പോയില്ല. അതല്ല നമ്മൾ പറയുന്നത്. പല രീതിയിലുള്ള പല ശ്ലോകങ്ങളും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ പറഞ്ഞു തരുന്നതാണ്, അല്ലെ? തമസോമ ജ്യോതിർഗമയ. ഈ തമസിൽ നിന്ന് ജ്യോതി, മനസ്സിലായി? എന്താണ് ജ്യോതിർഗമയ എന്ന് തന്നെയാണ് പറയുന്നത്. ആ വെളിച്ചം, ആ പ്രകാശം, ആ ജ്ഞാനം, ഇതൊക്കെ അല്ലെങ്കിൽ ഭഗവാന്റെ ഐശ്വര്യം, ഇതിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ ഭാവാർത്ഥത്തിൽ പറയുന്നത്, ഞാൻ ഈ ശരീരമാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ഈ ശരീരത്തിൽ ബാധിക്കുന്നതെല്ലാം നമ്മളെ ബാധിക്കും. അതാണ് പ്രോബ്ലം. ഞാനാണ് ശരീരം. അപ്പൊ ഈ ശരീരം എന്ന് പറഞ്ഞത് ഞാനാണ് എന്ന് ചിന്തിക്കുക. അതായത് ശരീരവും ഞാനും വ്യത്യസ്തമാണെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. ഇപ്പൊ നമ്മളെല്ലാവരും ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ, അതായത് ആത്മാവ്, അല്ലെ?
അത് ശരീരവും ഞാൻ ഒന്നിച്ചെന്നുള്ള ചിന്ത. ശരിക്കും നമുക്കറിയാം ആത്മാവും ശരീരവും രണ്ടും രണ്ടാണ്. കാരണം ആത്മാവ് ആത്മീയ ലോകത്തു നിന്നും ശരീരം ഭൗതിക ലോകത്തു നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നമ്മൾ എപ്പോഴും പറയുന്നത് ശരീരമുള്ള ഇന്ദ്രിയം കൊണ്ട് ആത്മാവിനെ അറിയാൻ കഴിയില്ല എന്ന് പറയുന്നത്, അതായത് ഭഗവാനെ അറിയാൻ കഴിയില്ല എന്ന് പറയുന്നത്. അത് അറിയണം എന്ന് വെച്ചാൽ നമ്മൾ ഇത് കളയണം. അതായത് നമ്മളെ ആത്മാവ് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ ഈ ആത്മാവ് താൻ ശരീരമാണെന്ന് കരുതി ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പിന്നെയും കർമ്മങ്ങൾ ഏർപ്പെടുമ്പോ കർമ്മബന്ധനത്തിന് കാരണമായി തീരുന്നു. അത് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഫസ്റ്റ് പറയുന്നത് ആ ഒരു ലെവൽ എടുക്കുമ്പോൾ ഫസ്റ്റ് പറയുന്നത് ത്രിഗുണങ്ങളുടെ പിറകില് ഇന്ദ്രിയങ്ങളുടെ പിറകില് മനസ്സിന്റെ പിറകില് ബുദ്ധി, അതിന്റെ പിറകിലാണ് ആത്മാവ്. ഇത്രയും സെക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു കർമ്മം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4-5 സെക്ഷൻ ആയിട്ടാണ് കിടക്കുന്നത്. ആദ്യം ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യം അത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ്. അപ്പൊ ഒരു വസ്തുവിനെ നമ്മ അതെന്താണ്? അത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വസ്തു അവിടെ ഇരിക്കണ ആരും കൊണ്ടാണ് നമ്മൾ കാണുന്നത്. അതാണ് പ്രകൃതിയിൽ അല്ലെ. അത് കാണുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇന്ദ്രിയം, കണ്ണിന്റെ കാര്യം എടുക്കുന്നു, ഇന്ദ്രിയം കൊണ്ട് കണ്ടു. പിന്നെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്? മനസ്സിലേക്ക് അത് വരികയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അടുത്ത ബുദ്ധി പ്രവർത്തിക്കാണ്. അത് എടുക്കണ്ട എങ്ങനെ ചെയ്യണം എന്നുള്ള പ്രവർത്തികൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അത് എന്താ ചെയ്യുന്നത്? ആത്മാവിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരീരം ആത്മാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവ് എന്താന്ന് വിചാരിക്കുക? അത് ഞാൻ തന്നെയാണ് എന്ന് ചിന്തിക്കുകയാണ്. അതാണ് പ്രോബ്ലം. അവിടെ എത്തുമ്പോൾ എന്താണ്? ആത്മാവ് ഇൻഡയറക്റ്റ് ആയിട്ട് ഇന്ദ്രിയങ്ങൾക്ക് പിറകെ പോവുകയാണ്. അപ്പൊ എന്താണ്? നമുക്ക് ഈ കർമ്മബന്ധനങ്ങള് നമ്മളെ കൂടിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ കർമ്മത്തെ 3ആയി തരംതിരിക്കാം. വികർമ്മം, അത് നിക്ഷിപ്ത കർമ്മം, പിന്നെ കർമ്മം, അകർമ്മം. 3 തരമുണ്ട്. അതിന് തന്നെ ആദ്യം കർമ്മം, പിന്നെ അകർമ്മം, പിന്നെ വികർമ്മം. ജനറൽ ആയിട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജനറൽ ആയിട്ട് പറയുമ്പോ നിഷിദ്ധ കർമ്മം, അതായത് വികർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്? സ്വന്തം സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തി അനുഷ്ഠിക്കുന്ന ഹീനതരമായ ജന്മത്തിന് ഹേതുവായ കർമ്മത്തിനെ വികർമ്മം എന്ന് പറഞ്ഞത്. അപ്പൊ അത് നമുക്ക് പല സ്വാതന്ത്ര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. മനസ്സിലായ? ഭൗതിക നിയമങ്ങളല്ല. ജനറൽ ആയിട്ട് പറയുമ്പോ നമുക്കിപ്പോ ഭഗവാനെ ആരാധിക്കാണ്ടിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ശാസ്ത്രങ്ങളെ അവഗണിക്കാം, നമുക്ക് എന്ത് പ്രാർത്ഥിക്കാതിരിക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട് അല്ലെ. കുറച്ച് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യാൻ നമ്മള്. അപ്പൊ അത് നമ്മൾ പറയില്ല, കാറ് നമുക്ക് ഓടിക്കാൻ ലൈസൻസ് തന്നിട്ടുണ്ട്, അതിന്റെ അർത്ഥം നടുറോട്ടിൽ കൊണ്ട് കാർ ഇടാനുള്ളതല്ല എന്ന് പറഞ്ഞ പോലെ കുറച്ച് സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ അതിനെയാണ് ആ കർമ്മത്തെയാണ് വികർമ്മം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞ് നമുക്ക് ലൈസൻസ് കിട്ടും, സർക്കാരിൽ ലൈസൻസ് ഇട്ട് കാർ ഓടിച്ചു പോകുന്നു. എനിക്ക് ലൈസൻസ് കിട്ടിയാൽ അന്ന് ഞാൻ നടുറോട്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്താണ്? പോലീസ് പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകും നമ്മളെ, അല്ലെങ്കിൽ വണ്ടി കസ്റ്റഡിയിൽ എടുക്കും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. വികർമ്മം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മൾ ഇഷ്ടത്തിന് നമ്മളെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തിട്ട് കർമ്മം ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ പറയുന്നത് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തികളാണ് കർമ്മങ്ങൾ. കർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് സംസ്കാരങ്ങൾ ഉണ്ട് അല്ലെ. സംസ്കരിക്കുക എന്ന് പറയുന്നത് തന്നെ അത് സംസ്കാരങ്ങളൊക്കെ ചെയ്ത് അതിന്റെ രീതിയിൽ അതിലാണ് നമ്മളെ ചാതുർവർണ്ണങ്ങളും ചാതുരാശ്രമങ്ങളൊക്കെ വരുന്നത് അല്ലെ. അത് നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് അത് നമ്മൾ ഗൃഹസ്ഥ സമയത്ത് അത് ഉപയോഗിച്ച് പിന്നെ അതിൽ നിന്ന് അത് കൂടുതലായി ഇമ്പ്രൂവ് ചെയ്ത് ലാസ്റ്റ് സന്യാസത്തിലേക്ക് കടക്കണം. അപ്പൊ അതിനു വേണ്ടി ചെയ്യുന്ന അർത്ഥധർമ്മ കാമ മോക്ഷ അതൊക്കെ അതിന് വരുന്ന പാർട്ടുകൾ. അതൊക്കെയാണ് കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മം എന്ന് പറയുമ്പോ കർമ്മത്തിന്റെ ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവൃത്തിയും കർമ്മം എന്ന് പറയാൻ പറ്റില്ല. എല്ലാ പ്രവർത്തികളല്ല, നിയമപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെയാണ് കർമ്മം എന്ന് പറയുന്നത്. ലൈസൻസ് കിട്ടി കറക്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഒരു കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ഒതുക്കി കാർ ഓടിച്ച് പോവാം, അതാണ് കർമ്മം. അപ്പൊ നമ്മൾ റൂൾസുകളുണ്ട്, ആത്മീയമായിട്ടുള്ള റൂൾസുകൾ, വൈദികമായിട്ടുള്ള റൂൾസുകളുണ്ട്, അത് ഫോളോ ചെയ്ത് പോവാം. അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ജനന മരണ ചക്രത്തിൽ മുക്തനായി പ്രയോജനപ്പെടുത്തുന്ന കർമ്മങ്ങളെ അകർമ്മങ്ങൾ എന്ന് പറയുന്നു. പിന്നെന്താണ്? നമുക്ക് ഈ ജനന മരണ ചക്രങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും അല്ലെ. ഒരു ജന്മം കഴിയുമ്പോൾ അടുത്ത ജന്മം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതിന് പറഞ്ഞു അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട കർമ്മം ഏതാണ്? അതിനെയാണ് അകർമ്മങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം.
അതിനെന്ത് ചെയ്യണം, അതിനെ പറയണാണ് അകർമ്മം. അതിനെന്താ ചെയ്യേണ്ടത്? നമുക്ക് തന്നെ അറിയാം എന്താ ചെയ്യേണ്ടത്. സിമ്പിൾ ആയിട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യണം, അല്ലെ? ഭഗവാന് മാത്രം മുക്തി തരാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവത് സേവനം, ഭഗവാന്റെ നാമം വിളിക്കാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോവില്ല. അതായത് നമ്മളെ കർമ്മങ്ങളെല്ലാതും ഭഗവാന് വേണ്ടിയായിരിക്കണം ചെയ്യണത്. അതിൽ നമ്മ ഒരു ബലം പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോഴാണ് അതിനെ അകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ കർമ്മങ്ങളെ മൂന്നായിട്ട് തിരിച്ചിരിക്കണേ. ഒന്ന് വികർമ്മം, പിന്നെ എന്താണ് കർമ്മം, പിന്നെ അകർമ്മം. വികർമ്മം എന്ന് പറഞ്ഞത് നമുക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തെ, നമ്മ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങിയപ്പോ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്, ലൈസൻസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത് വിചാരിച്ചിട്ട് നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വികർമ്മം വരും. അവിടെ അങ്ങനെ വികർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ താഴത്തെ ജന്മങ്ങളിലേക്ക് നമ്മൾ പോകണം. ആസുര ഗുണം അല്ലെങ്കിൽ രജോ തമോ ഗുണങ്ങളിലേക്കൊക്കെ നമ്മൾ താഴ്ന്നു പോകാനുള്ള കാരണം അതാണ്, വികർമ്മം ചെയ്യണതാണ്. പിന്നെ അത് കർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്, സാധാരണ രീതിയിൽ നമ്മൾ ഒരു നിയമത്തിനനുസരിച്ച്, പ്രകൃതി നിയമത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുക, കർമ്മങ്ങൾ ചെയ്യുക, അതിനാണ് സാധാരണ കർമ്മങ്ങൾ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ മുന്നിലേക്ക് പോകാനുള്ള സാധ്യത, താഴത്തേക്ക് പോരാനുള്ള സാധ്യത കുറവാണ്. മുന്നിലേക്ക് പോകും. അറ്റ്ലീസ്റ്റ് നമ്മൾ പറയില്ല സ്വർഗലോകം, അല്ലെങ്കിൽ അടുത്തത് ജനലോകം, തപോലോകം, അതേപോലെ തന്നെ അങ്ങനത്തെ ലോകങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. ഏത് ചെയ്തു പോകുമ്പോൾ, നമ്മളെ കർമ്മങ്ങൾ ചെയ്തു പോകുമ്പോ. അതേപോലെ അങ്ങനെ ഉയർന്ന് നമുക്ക് ലാസ്റ്റ് ആയ വിശുദ്ധ പ്രേമം അതൊക്കെ നമുക്ക് ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. സ്റ്റെപ്പ് മുന്നിലേക്കാണ് പോണത് ഏത് കർമ്മം ചെയ്യുമ്പോൾ. വികർമ്മം ചെയ്യുമ്പോഴോ താഴ്ത്തിക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ അകർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് രണ്ടുമല്ല. ഇത് എനിക്ക് മുന്നിലേക്കും പോണ്ട താഴ്ത്തിക്കും പോണ്ട, എനിക്ക് നേരിട്ട് ഭഗവാനിലേക്ക് പോയാൽ മതി. ഡയറക്റ്റ് വേറൊരു വഴിയാണത്. അതാണ് അകർമ്മം എന്ന് പറയുന്നത്. അതിൽ നമ്മളെല്ലാ ചെയ്യുന്ന കർമ്മങ്ങളും ഭഗവാന് വേണ്ടി. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഡയറക്റ്റ് ആയിട്ട് കൃഷ്ണാവബോധം എന്ന് പറയുന്നത് നമ്മളെ 24 hours നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കാനാണ് പറയുന്നത്, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്ദ്രിയങ്ങളെ മുഴുവനും കൺവേർട്ട് ചെയ്യാം. ഒറ്റയടിക്ക് പറ്റില്ല, അതിന് പതുക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതിന് അറ്റ്ലീസ്റ്റ് സാത്വികഗുണത്തിലേക്ക് നമ്മൾ പോയും വേണം. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് പതുക്കെ കൂടുതൽ കാര്യങ്ങൾ എന്താണ്, അകർമ്മമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഭഗവാന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കേണ്ട രീതിയിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പൊ ചിലപ്പോൾ ഈ ജന്മത്തിൽ മുഴുവൻ ആയിക്കൊള്ളുന്നില്ല. നമുക്കറിയാം ഈ കർമ്മം നമുക്കിത് ഭഗവാനെ വിളിക്കാൻ തന്നെ കഴിയുന്നത് പല ജന്മങ്ങൾ ചെയ്തിട്ടുള്ള സുഹൃത്തം കൊണ്ടാണ്. എല്ലാവർക്കും അത് വിളിക്കാനോ തോന്നില്ല. കാരണം നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം, എല്ലാവർക്കും ആ വിശ്വാസമുണ്ട്. നമ്മളിപ്പോ കാട്ടുജാതിക്കാർക്കാണെങ്കിലും അവർക്ക് ഒരു ശക്തി ഉണ്ടെന്ന് അറിയാം. അവർക്ക് എന്താണെന്ന് അറിയില്ലെങ്കിൽ എന്തോ ഒരു ശക്തി ഉണ്ടെന്ന്. അപ്പൊ അവരെ രീതിയിൽ ആരാധിക്കാണ് പല രീതിയിലും. അപ്പൊ ഭഗവാൻ ഉണ്ടെന്ന് ഏതൊരു മനുഷ്യ ജീവവർഗത്തിന് അറിയാം, എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കാം. ആ കാട്ടുജാതിൽ മറ്റുള്ള സിംഹോ പുലിയൊന്നും ചെയ്യണില്ല. അപ്പൊ മനുഷ്യവർഗത്തിന് മാത്രമാണ് ആ സാധ്യത കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതാണ് അതിന്റെ പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് ശരിക്കും എന്താണ് വൈദിക ശാസ്ത്രങ്ങൾ പറഞ്ഞു തരുന്നത്. അങ്ങനെ ചെയ്യുന്നതിനാണ് കർമ്മം എന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കി നമ്മൾ അകർമ്മത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ്, ഈ മനുഷ്യന്റെ ജനന മരണ ചക്രങ്ങളിൽ നിന്നൊക്കെ മുക്തനാകാൻ കഴിയും. ജീവാത്മാവിന്റെ വികാസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഭഗവത്ഗീത 8ാം അധ്യായത്തിൽ ശ്ലോകം 3 ഇതിനെ കുറിച്ച് പറയുന്നു. പ്രവർത്തനവും പ്രവർത്തനത്തിന്റെ പരിണത ഫലവും ഇതനുസൃതമായി ഭാവിയിലെ പുനർജന്മം എന്ന പ്രക്രിയയോട് കൂടി ചേരുമ്പോൾ കർമ്മം പൂർത്തിയായി. അപ്പൊ നമ്മള് 8ാം അധ്യായത്തില് 3ാമത്തെ ശ്ലോകം അല്ലേ, 8ാമത്തെ അധ്യായത്തില് 3ാമത്തെ ശ്ലോകം എന്താണ് പറഞ്ഞിട്ടുണ്ടാരെങ്കിലും? ഓക്കെ, 8ാമത്തെ അധ്യായത്തില് 3ാമത്തെ ശ്ലോകം പറയുന്നത് അക്ഷരം ബ്രഹ്മ പരം സ്വഭാവധ്യാത്മമുച്യതേ ഭൂതഭാവോദ്വരോ വിസർഗ കർമ്മ സംജിത. ശ്രീ ഭഗവാൻ പറഞ്ഞ അവിനാശിയും അതീന്ദ്രിയമായ ആത്മാവെത്ര ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീര വികാസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ജീവാത്മയുടെ ഭൗതിക ശരീരത്തിന് വികാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, മുഴുവനും അത് ഭക്തിയിലേക്ക് വന്നിട്ടില്ല. ജീവാത്മാവിന്റെ വികാസനം എന്ന് പറയുമ്പോൾ ഇതിലെന്താണ്, ഭൗതിക ശരീരത്തിന്റെ വികാസനം എന്നാണ് പറയുന്നത്. അപ്പൊ കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളെ ഭൗതികമായിട്ടും അതേപോലെ തന്നെ ആത്മീയമായിട്ടും കുറച്ച് വരുന്നുണ്ട്. കംപ്ലീറ്റ് ഇതിലേക്ക് വരുന്നില്ല. ഭഗവത്ഗീത 8ാം അധ്യായത്തിൽ ഇത് പറയുന്നു. ഇതനുസരിച്ച് ഭാവിയിലെ പുനർജന്മം എന്ന പ്രക്രിയ കൂടി ചേരുമ്പോൾ കർമ്മം പൂർത്തിയായി. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ജനന മരണ ചക്രങ്ങളിൽ കൂടെ നമുക്ക് കടക്കേണ്ടി വരും. ചിലപ്പോൾ നല്ല ജന്മം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കർമ്മം ചെയ്തു പോയി കഴിഞ്ഞാൽ വൈദ്യങ്ങൾ, അതായത് കർമ്മം എന്നുള്ള കാറ്റഗറിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉയർന്നു പോകും.
അല്ല നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ വികർമ്മം ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരും, അകർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് പോകും. നിശ്ചിത കർമ്മങ്ങളെ മൂന്നായി തിരിക്കാം. അവയാണ് മാനസികം, വാചികം, ശാരീരികം. അതായത് നിശ്ചിത, അതായത് ചെയ്യാൻ പാടില്ലാത്ത വികർമ്മം അതിൽ തന്നെ മാനസികമായിട്ടുള്ളതുണ്ട്, അതേപോലെ വാക്കുകൊണ്ടുണ്ട്, അതേപോലെ തന്നെ ശാരീരികമായിട്ടും ചെയ്യാം. അന്യന്റെ മുതൽ അന്യമായി കൈക്കലാകാൻ ചിന്തിക്കുകയും മനസ്സുകൊണ്ട് നിശ്ചിത കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക. അപ്പൊ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം. ഫസ്റ്റ് മന്ത്രത്തിൽ എന്താ പറഞ്ഞ, അന്യന്റെ മുതലൊന്നും ആഗ്രഹിക്കരുതെന്ന് പറഞ്ഞു. നമുക്ക് വിധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് ഇതില് രണ്ടാം മന്ത്രത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഒരു ഇൻഡിക്കേഷൻ തരാണ്. കാരണം നമ്മള് ചിന്തിച്ചാലടക്കം, ഒരു അന്യന്റെ മുതല് ചിന്തിച്ചാലടക്കം നമ്മൾ വികർമ്മത്തിലേക്കാണ് പോകുന്നത്. അതാണ് ചിന്തിക്കുകയെ അതേപോലെ തന്നെ സംസാരിക്കുകയെ ശരീരം കൊണ്ട് ചെയ്യുകയാണെങ്കിലും. അപ്പൊ ആദ്യത്തെ പറഞ്ഞ മാനസികമാകുമ്പോ അന്യന്റെ മുതൽ അന്യായമായി കൈക്കലാക്കുവാൻ ചിന്തിക്കുകയോ മനസ്സുകൊണ്ട് നിശ്ചിത കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക, അസത്യ കാര്യങ്ങളെ അഭിനിവേശം ഉണ്ടാകുക, പരലോകമില്ല എന്നും ദേഹമാണ് ആത്മാവ് എന്നും ചിന്തിക്കുക. ഇവയാണ് മാനസികമായ നിഷിദ്ധ കർമ്മങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളിൽ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, വികർമ്മത്തിലേക്ക് നമ്മൾ കടക്കാണ് ചെയ്യുന്നത്. മനസ്സുകൊണ്ടടക്കം നമ്മൾ മറ്റുള്ളവരെ മുതൽ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറയുന്നുണ്ട്, സിമ്പിൾ ആയിട്ട് പറയുന്നത്, നമ്മൾ സാധാരണ പരദൂഷണം എന്നൊക്കെ പറയണില്ലേ, അത് ഏറ്റവും കൂടുതൽ നമ്മളെ തന്നെയാണ് ബാധിക്കുന്നത്. ആ വ്യക്തിനെ പറ്റി പറഞ്ഞാലും തിരിച്ച് നമ്മളെയാണ് ബാധിക്കുന്നത്. അതൊക്കെ ഇതിൽ വരുന്നത്. കാരണം എന്താണ്, നിശ്ചിത കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക, പിന്നെ അസത്യമായ കാര്യങ്ങളിൽ, സത്യമല്ലാത്ത കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക, അതാണ് പരദൂഷണം. ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനിവേശം ഉണ്ടാവുക, പരലോകമില്ല, അത് നിരീശ്വരവാദികളെ പറ്റിയാ പറഞ്ഞത് അല്ലെ. അവരെ സംബന്ധിച്ച് വേറൊരു ലോകമില്ല, ഈ ലോകം ഫുൾ എൻജോയ് ചെയ്യാനാണ്, എത്ര പണിയെടുക്കുക എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞ പോലെ. അതാണ് പരലോകമില്ല എന്ന്, ദേഹമാണ് എന്നും ദേഹമാണ് ആത്മാവ് എന്ന് ചിന്തിക്കുക. അതായത് ആത്മാവ് ഇല്ല എന്നാണ് അവർ ചിന്താഗതി. ഇപ്പൊ ആത്മാവ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദേഹമാണ്. അതിന് ശരിക്കും സയൻസ് പരമായിട്ടുള്ള, ഇപ്പോഴത്തെ സയൻസ് പറയുന്ന പോലെ തന്നെ ചിന്തിക്കാൻ. ഇവയാണ് മാനസികമായ നിഷിദ്ധ കർമ്മം. ഒക്കെ വികർമ്മത്തിലേക്കാണ് കിടക്കുക. കാരണം നമ്മളെ ചിന്താഗതി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താണ്, അത് നമ്മൾ എപ്പോഴും പറഞ്ഞത്, എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴും ഭക്ത സഹവാസം. നമ്മൾ പറഞ്ഞു ഗുരു, സാധു, ശാസ്ത്ര. അതിൽ സാധു വളരെയധികം ഇമ്പോർട്ടന്റ്. ഞാൻ ഇന്നലെ പറഞ്ഞു, ആനകളെ കൂടെ കുട്ടിയാന പോണ പോലെ. ഇതൊക്കെ അല്ലെങ്കിൽ എന്താണ്, ഇങ്ങനത്തെ ഇവരോട് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവരെ ചിന്താഗതി നമ്മളിലേക്ക് വരും. അവബോധം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മള് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ എന്താണ്, ഭഗവാന് വേണ്ടി നമ്മൾ തയ്യാറാക്കുമ്പോൾ എന്താണ്, അത്രയും ഭക്തിയോടുകൂടിയാണ് ആ ആഹാരം നമ്മൾ ഭഗവാന് ഉണ്ടാക്കുന്നത് അല്ലെ. അപ്പൊ നമ്മളെ നല്ല ഒരു അവബോധം തന്നെയാണ് ആ ഭക്ഷണത്തിലേക്ക് പോണത് അല്ലെ. അത് തന്നെ ഭഗവാൻ രുചിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് ഒന്നും കൂടെ അത് അതിന്റെ പവർ അതിന്റെ ലെവലിലേക്ക് എത്താണ് ചെയ്യുന്നത്. നമ്മൾ അതിനെ കുറച്ചും കൂടി ഉയർന്ന ലെവലിലേക്ക് പോകുമ്പോൾ ആ ഭക്ഷണങ്ങൾ തന്നെ നമ്മൾ എന്താണ് പുറത്തുനിന്നൊക്കെ കുറയ്ക്കാൻ കാരണം. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ പോയി അല്ലെങ്കിൽ ഹോട്ടലിൽ സാധനം വാങ്ങിക്കുമ്പോൾ അവൻ പൊറോട്ട അടിക്കുന്നത് എന്തൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും. നമുക്ക് നല്ല സന്തോഷത്തിനാണ് പൊറോട്ട കൊണ്ട് തരുന്നത്. അവന്റെ ദേഷ്യം മുഴുവൻ തീർക്കണ പൊറോട്ടമേലായിരിക്കും അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്, ആ അവബോധം അതിലെ എഫക്ട് ചെയ്തിരിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അവബോധം നമ്മളെ അത് നമ്മൾ വീട്ടിലത്തെ ഭക്ഷണത്തിൽ സാധാരണ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്ന ഒരു കാരണം എന്താ, അത് മനസ്സുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് അല്ലെ. അപ്പൊ മനസ്സുകൊണ്ട്, അപ്പൊ അതിന് അവബോധം, മനസ്സ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ മനസ്സ് വളരെയധികം മറ്റുള്ള കാര്യങ്ങളിൽ എഫക്ട് ചെയ്യും എന്നാ പറഞ്ഞു. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വികർമ്മം ഉള്ള കാറ്റഗറിയിലേക്ക് തന്നെയാണ് പോണത്. നമ്മള് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് നമ്മള് ശരീരം കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്താലും അത് വികർമ്മം തന്നെയാണ്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ടാണ്, ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റൂല. അത് കാരണം കൊണ്ടാണ് ഭഗവാനെ വിളിക്കുക എന്നല്ലാതെ നീ ലോകത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പലപ്പോഴും എല്ലാ ഇതിലും നമുക്ക് അതാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ എന്താണ് ഈ വികർമ്മത്തില് മനസ്സുകൊണ്ടുള്ള വികർമ്മമാണ് പറയുന്നത്. രണ്ടു കാര്യങ്ങൾ പറഞ്ഞ് എന്തിനു ചിന്തിക്കുക, അനാവശ്യമായിട്ടുള്ള മറ്റുള്ളവർ മുതൽ അങ്ങനെയുള്ള എന്തായാലും നെഗറ്റീവ് ആയിട്ടുള്ള ചിന്താഗതി നമ്മൾ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് ആ മനസ്സിനെ നമുക്കത് എടുത്ത് കളയാൻ പറ്റില്ല. മനസ്സ് എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. മനസ്സിന്റെ പ്രത്യേകത ഉണ്ട്. അപ്പൊ എന്താ, ഈ മനസ്സിനെ നമ്മൾ ഭഗവാനിലേക്ക് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. നമ്മൾ എന്തിനങ്ങളെ ഭഗവാനിലേക്ക് കൺവേർട്ട് ചെയ്യുക. മാക്സിമം നമ്മൾ എന്താണ്, മാക്സിമം ടൈം ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ മനസ്സ് വെറുതെ ഇരിക്കില്ല. മനസ്സിന് എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വേണം. നമ്മുടെ ശരീരം വെറുതെ ഇരിക്കില്ല, ശരീരത്തിന് ഒരു സബ്ജക്റ്റ് വേണം. ഇത് എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. അതിനെ പിടിച്ച് ഭഗവാനിലേക്ക് കൊണ്ടുവരാം. അതാണ് സിമ്പിൾ ടെക്നിക്ക്. വാചികം, പൗരുഷമായ സംസാരം, അസത്യം പറയുക, പരദൂഷണം പറയുക, പരസ്പരം ബന്ധമില്ലാത്ത നിഷ്പ്രയോജനമായ കാര്യങ്ങൾ പറയുക. ഇവയാണ് വാചികമായ അശുഭകർമ്മങ്ങൾ.
നമ്മൾ പരദൂഷണം പറയാ. ഒരു ആവശ്യം ഇല്ലെങ്കിലും നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതായത് പാമ്പ് തവള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ശബ്ദം ഉണ്ടാക്കുന്ന കാരണം കൊണ്ടാണ് പാമ്പ് വന്ന് തവളനെ പിടിക്കുന്നത്. ഇത് തന്നെയാണ് അനാവശ്യമായ ശബ്ദത്തിന്റെ സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. ഒരു ആവശ്യം നമ്മൾ ശ്രദ്ധിച്ചാൽ 99% സംസാരം നമ്മളെ ഒരു ആവശ്യമില്ലാത്ത കാര്യമായിരിക്കും. അതിന് പറഞ്ഞു പരസ്പരം ബന്ധമില്ലാത്ത നിഷ്പ്രയോജനമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇതൊക്കെ പറയുന്നത് വാചികം എന്ന് പറഞ്ഞത്. ഇവയാണ് വാചികമായിട്ടുള്ള അസമകൾ. ഇതൊക്കെ വികർമ്മത്തിലേക്ക്. അപ്പൊ ഒന്ന് മനസ്സായി, പിന്നെന്തായി നമ്മളെ സംസാരമായി, പിന്നെ അടുത്തത് ശരീരം. അന്യായമായ പരദ്രവ്യ അപഹരണം, ശാസ്ത്രോക്തമല്ലാത്ത ഹിംസ ചെയ്യുക, പരധാമഗമനം എന്നിവയാണ് ശാരീരികമായ നിശ്ചിത കർമ്മങ്ങൾ. ഇതേപോലെ തന്നെ മറ്റുള്ളവരുടെ ധനം അപഹരിക്കുക, പിന്നെ ശാസ്ത്രോക്തമല്ലാത്ത ഹിംസകൾ ചെയ്യുക, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഗ്രൗണ്ടിൽ ഒരു പിന്നെ ഹിംസിക്കുക. ഏത് മനുഷ്യനായാലും ഒക്കെ നമ്മൾ ഹിംസ എന്ന് പറഞ്ഞതൊക്കെ ശാരീരികമായിട്ടുള്ള തെറ്റുകളാണ് എന്ന് പറഞ്ഞു. അപ്പൊ മൂന്നായിട്ട് വികർമ്മത്തെ തന്നെ ശരീരവും മനസ്സും അതേപോലെ തന്നെ വാക്കും. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇതൊക്കെ നമ്മൾ പറഞ്ഞ പോയിന്റുകളാണ് അല്ലെ. അതിൽ തന്നെ സാത്വികമായിട്ടുള്ളതുണ്ട്, രാജസീയമായിട്ടുള്ള, താമസീയമായിട്ടുള്ളതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോ വികർമ്മത്തില് വീണ്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: മനസ്സ്, വാക്ക്, ശരീരം. മനുഷ്യൻ ശാരീരികമായ കർമ്മദോഷങ്ങളാൽ വൃക്ഷലതാദികളായി ജനിക്കുന്നു. അപ്പൊ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. വാചിക കർമ്മദോഷം കൊണ്ട് പക്ഷിമൃഗാദികളായി യോനികളിൽ ജനിക്കുന്നു. മാനസിക ദുഷ്കർമ്മങ്ങളിൽ ചണ്ടാല ജാതിയിൽ പിറക്കുന്നു. അതിന്റെ നമ്മൾ വികർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? മനസ്സുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മ വൃക്ഷലതാദികളായിട്ട് ജനിക്കും. വാക്കുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മ പക്ഷിമൃഗാദികളായിട്ട് ജനിക്കും. മാനസികമായ ദുഷ്കർമ്മങ്ങളാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരം കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താ വൃക്ഷലതാദികൾ, വാക്കുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പക്ഷിമൃഗാദികള്, മനസ്സുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ചണ്ടാല ജാതിയിൽ ഏറ്റവും, അതായത് ഭഗവാന് കിട്ടാൻ വളരെ അപൂർവമാണ് അങ്ങനത്തെ ലെവലില്. ഇപ്പൊ നമ്മ അതിന് എക്സാമ്പിൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കാട്ടുജാതി എക്സാമ്പിൾ പറയുന്നതാണ്. അപ്പൊ അവർക്ക് അതുണ്ട്. നമ്മുടെ ഉള്ളിൽ വളരെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ ഉള്ളില് ഏത് ആൾക്കാരുണ്ടെങ്കിലും എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഭഗവാനുണ്ട്. അത് നമുക്കറിയാം അല്ലെ. പക്ഷെ എന്താണ് പ്രോബ്ലം? പലരിലും പല രീതിയിലാണ് ആ മാലിന്യം, കർമ്മങ്ങള് നമ്മളെ അടങ്ങിയിട്ടുള്ളത്. ആ കർമ്മത്തെ മാറ്റിക്കളയണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവത് സേവനങ്ങൾ ചെയ്തേ തീരൂ. അപ്പൊ നമ്മൾ എന്താണ്? താഴത്തേക്ക് പോകും തോറും നമുക്ക് ഇത് ചെയ്യാനുള്ള പവർ കിട്ടില്ല. അതാണ് പ്രോബ്ലം. ഇപ്പൊ മരമായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ആ അവബോധം തന്നെ ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്താണ് പിന്നെ കിട്ടാൻ അത്ര ജന്മം. അതിന് നമ്മളെ ഈ ഒരു ലീലയുണ്ട് ഭഗവാന്റെ, അതാണ് കുബേരപുത്രന്മാരെ ലീല അല്ലെ. അതില് മരങ്ങളായിട്ടാണ് അവർ ജനിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അത് ശരീരം കൊണ്ടാണ്. അവരെന്താ ചെയ്ത്? നഗ്നരായിട്ടിരുന്നിട്ട് അവര് പിന്നെ കന്യകമാരായിട്ടുള്ള ഇത്, അത് നാരദനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ശരീരം കൊണ്ട് ചെയ്ത തെറ്റാണ്. അപ്പൊ എന്താണ്? അവര് മരമായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ്. അപ്പൊ ശരീരം കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ജന്മങ്ങളായിട്ട് നിൽക്കുക. അത് ഏറ്റവും ഡേഞ്ചറസ് ആണ്. അതിന് ഏറ്റവും ഡേഞ്ചറസിലേക്കാണ് പറഞ്ഞത്. അവിടെ നിന്ന് നമ്മൾ പല കർമ്മങ്ങളും ചെയ്യും. ചണ്ടാലനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. നമ്മൾ ഈ മൂന്നെണ്ണത്തിൽ തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ഏറ്റവും ഡേഞ്ചറസ് ശരീരമാണ്. പിന്നെ അതിനേലും ഇത്തിരി കുറഞ്ഞ വാക്ക്, മനസ്സിലായി? അതിനേലും ഇത്തിരി കുറഞ്ഞ മനസ്സ്. മനസ്സുകൊണ്ട് തെറ്റ് ചിന്തിച്ചു കഴിഞ്ഞാലും നമ്മൾ വാക്കുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല. വാക്കുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അത് ശരീരം കൊണ്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ അതിന് മൂന്നിനും 3 സ്റ്റെപ്പാണ്. അതാണ് നമ്മൾ ഈവൻ ഹിംസയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം പശു ഇറച്ചി അത് ഒട്ടും ചെയ്യാൻ പാടില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല. സാധനം ഗായ്, അത് പശുവിനെ നമ്മൾ ഹിംസിക്കാൻ ഒട്ടും പാടില്ല. കാരണം എന്താ വെച്ചാൽ പശു എന്ന് പറഞ്ഞത് നമ്മളിതനുസരിച്ച് നമ്മളതിൽ മുന്നിലുള്ള ജന്മം എന്നാ പറയുന്നത്. പിന്നെ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അതിന് ഏറ്റവും വലിയ ഡൗട്ട്. പിന്നെ അതിന്റെ താഴത്തേക്ക് പോരുന്നു. പിന്നെ അടുത്തത് നമ്മൾ പക്ഷിമൃഗാദികളിൽ നിന്നുള്ള ലെവലിൽ കോഴിനൊക്കെ കഴിക്കുന്നത്, അത് അതിനേലും താഴെ മത്സ്യം, അതിനേലും താഴെയാണ് വേറെ ചെറിയ ജീവികൾ, അങ്ങനെ പോരാണ്. അപ്പൊ അതിന് കാരണങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പശു അല്ലെങ്കിൽ അതെന്താ നമ്മളെ പോലെ തന്നെയാണ് ജീവിതം, ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ നമ്മളെ തൊട്ടാളെ എടുത്ത് കഴിക്കുന്ന പോലെ തന്നെയാണ്. അപ്പൊ അത് കഴിഞ്ഞ് പക്ഷികളാകുമ്പോൾ അവരുടെ ജീവിത രീതി കുറച്ചും കൂടെ വ്യത്യസ്തമാണ്.
അതിനെ താഴെയാണ് മത്സ്യം. അതിനേലും അവരുടെ ജീവിത രീതി കുറച്ചും കൂടെ വ്യത്യാസമാണ്. അവർക്ക് ഇതേപോലെ തന്നെയല്ല അവരുടെ ജീവിതം, അല്ലെ? കുറച്ചും കൂടെ അവബോധം കുറച്ച് കുറവാണ്. എല്ലാവർക്കും അവബോധം ഉണ്ട്, പക്ഷെ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവബോധം കുറവുള്ളവരെ അതിന് എക്സാമ്പിളും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ നഖമുണ്ട്, അല്ലെ? നഖത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ളിടത്തോളം അതിന് ജീവനുണ്ട്, അല്ലെങ്കിൽ അത് നഖം വളരില്ലല്ലോ. പക്ഷെ നമ്മൾ നഖം മുറിച്ച് കളയേണ്ട കുഴപ്പമുണ്ടോ? ഇല്ല. അതേപോലെ തന്നെ അവബോധത്തിന്റെ ലെവലുകൾ പറഞ്ഞു. ഇപ്പൊ നമ്മളെ കൈ മുറിക്കുകയാണെങ്കിലോ പ്രശ്നം വന്നാ, മനസ്സ് വിരല് മുറിച്ചാലോ പ്രശ്നമാണ്, പക്ഷെ നഖം മുറിച്ചാലോ പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടോ? ഉണ്ട്, എന്നാലും പ്രശ്നമില്ല. അങ്ങനെയാണ് ആ പാപത്തിന്റെ ലെവലുകള് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഒട്ടും ചെയ്യാൻ പാടിട്ടുള്ളത് എന്താണ്? ശാരീരമായിട്ട് മറ്റുള്ളവർ ഉപദ്രവിക്കരുത്. അതിനപ്പുറത്താണ് എന്താണ് ശരീരം, വാക്ക്, മനസ്സ്. മനസ്സുകൊണ്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ചണ്ടാല ജാതിയിൽ, അതായത് നമുക്ക് ഭക്തിയിലേക്ക് കടക്കാനുള്ള സാധ്യത വാങ്ങും. മനുഷ്യജന്മമായിട്ട് ജനിക്കാം, പക്ഷെ എന്താണ് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. വേദവിധികൾ അടിസ്ഥാനപ്പെടുത്തിയ കർമ്മത്തെ സുകർമ്മം എന്ന് പറയും. നല്ല കർമ്മം, വേദത്തെ അടിമാറ്റി. അപ്പൊ കർമ്മത്തെ തന്നെ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞിരിക്കണേ സുകർമ്മം. കർമ്മം എന്ന് പറയുമ്പോൾ എല്ലാം വേദവിധികളായിട്ട് ചെയ്യണം, പക്ഷെ ജനറൽ ആയിട്ട് അതിനൊന്നും കൂടെ പ്യൂരിഫൈ ഫോമിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് കറക്റ്റ് കർമ്മം എന്ന് പറയുമ്പോൾ അത് വേദവിധികൾ അനുസരിച്ച് ചെയ്യുമ്പോൾ അതിനെ സുകർമ്മം എന്ന് പറയും. നല്ല കർമ്മം, ഇത്രയുള്ള അതിന്റെ കാര്യം. നല്ല കർമ്മങ്ങൾ ചെയ്യുക, അത് വേദവിധി അനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാതും വേദവിധി അനുസരിച്ചാണ് ചെയ്യേണ്ടത്. അതിനാണ് ശരിക്കും കർമ്മം എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് നമ്മള് അത് മാത്രം ചെയ്യാന്നുള്ള ലെവലിലേക്ക് വരുമ്പോ അത് സുകർമ്മമായിട്ട് മാറും. അപ്പൊ കർമ്മം തന്നെ സുകർമ്മത്തിൽ വേദവിധികളോടെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായി പുണ്യം കിട്ടുകയും വീണ്ടും ജനിക്കേണ്ടി വരികയും ചെയ്യുന്നു. അതേപോലെ നിഷേധ കർമ്മം ചെയ്താലും ജനിക്കേണ്ടി വരും. രണ്ടിനും തെറ്റ് കിട്ടും നമുക്ക്. എന്താണ്? നല്ല കർമ്മം ചെയ്താൽ നമുക്കറിയാം മുകളിലേക്ക് പോകും, അല്ലെ? അത് കഴിയുമ്പോൾ വീണ്ടും താഴ്ത്തിക്ക് വരും. അതേപോലെ തന്നെ തെറ്റായ കർമ്മം ചെയ്താലോ, വികർമ്മം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ താഴ്ത്തിക്ക് പോകും. അത് കഴിഞ്ഞാലോ വീണ്ടും എന്തെത്തും? എവിടെ എത്തും? വീണ്ടും താഴ്ത്തിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെ എത്തും? താഴ്ത്തിക്ക് പോയി നമ്മള് താഴ്ത്തിക്ക്. ഇപ്പൊ ഇവിടെ പറഞ്ഞതാണ് നല്ല കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മ സ്വർഗത്തിൽ പോയി, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ലോകങ്ങൾ ഏതാണ്? തപലോകം, ജനലോകം, ബ്രഹ്മലോകം വരെ പോയി അവിടെ നിന്ന് നമ്മൾ വരുമ്പോ താഴ്ത്തിക്ക് വീണ്ടും മധ്യലോകത്തിലേക്ക് വരും, അല്ലെ? നമ്മൾ തെറ്റായിട്ടുള്ള വികർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാം? പക്ഷിയായിട്ടും മൃഗമായിട്ടും പക്ഷിയായിട്ട് മൃഗങ്ങളാവാം, അല്ലെങ്കിൽ അതളം, സുതളം, തളാതളം, അങ്ങനെ താഴത്ത് പാതാളം, നരകലോകം, ഇതൊക്കെ ഉണ്ട്, കുറെ ഉണ്ട്. 28 നരക ലോകത്തെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പോവാം, എങ്ങനെയാണ് നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ച്. അങ്ങനെ നരകത്തിൽ പോയി കിടക്കുന്നേക്ക് അയാൾക്ക് പിന്നെ എന്താ സംഭവിക്കുക? കർമ്മത്തിനനുസരിച്ച് തിരിച്ചു വരാം, അയാൾക്ക് കർമ്മം ഒന്നും ചെയ്യാൻ പറ്റണില്ല, അയാൾ അവിടെ കിടക്കണ്. നരകത്തിൽ കിടന്നിട്ട് പല പല പരിപാടികൾ അവിടെ ഉണ്ട്, അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതന ശരീരം കിട്ടിയിട്ട് അങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. തിരിച്ചു വരാൻ പാടായിരിക്കും. തിരിച്ചു വരാൻ പാടായിരിക്കും. തിരിച്ചു വരുമോ ഇല്ലേ? ഫസ്റ്റ് ചോദ്യം. വരാം. അതിന് തക്കതായ ഒരു ശരീരം വരുമ്പോ അങ്ങനെ എപ്പോഴാണ് കിട്ടുക ശരീരം? അതിൽ കിടന്നോണ്ട് നല്ലതാവാൻ പറ്റത്തില്ലല്ലോ. അതിൽ കിടന്ന് നല്ലതാവാൻ പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ തിരിച്ചു വരാം? ഇവിടെ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ തീരുമ്പം തിരിച്ചു വരുമായിരിക്കും. അതായത് നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. ഒരു കുറ്റവാളിനെ അടിച്ച് ജയിലിൽ വിട്ട് കഴിഞ്ഞാൽ അവന് 5 വർഷം 10 വർഷം ചിലപ്പോൾ ജയിൽ ശിക്ഷ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അവന് പുറത്തു വിടും, അല്ലെ? അത് തന്നെ അവൻ താഴ്ത്തിക്ക് പോയി അവന്റെ ആ ഒരു കാലാവധി കഴിയുമ്പോ അവന് വീണ്ടും മുകളിലേക്ക് ഉയർന്നു വരാം, വീണ്ടും മധ്യലോകത്തിലെത്തും, വീണ്ടും അതിനുള്ള സാധ്യതകൾ കിട്ടും. അതായത് പുറത്തിറങ്ങി വരും കുറ്റവാളി, അവന് സാധനം കിട്ടും, വീണ്ടും അവൻ ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും പോലീസ് പിടിച്ച് കുറച്ചും കൂടെ ജയിലിൽ പിടിച്ചിടും. ഇത് തന്നെയാണ് ഹരേഷ് പ്രഭുജി, ഇത് പുസ്തകത്തിനകത്തുള്ളതാണ് പ്രഭുജി വായിക്കുന്നേ? ഇതാ ഇപ്പൊ ഞാൻ പറഞ്ഞതാ. അതെ, അല്ല ഈ ഇവിടെ കൊടുത്തേക്കുന്ന അതെ ബുക്കിലുള്ളത് തന്നെയാണ്. ഇതെല്ലാതും ബുക്കിലുള്ളതാണ്. കൃഷ്ണ പ്രഭുതിൽ കാണുന്നില്ല, ഞാനും കുറെ നേരമായി നോക്കുന്നു. ആ കർമ്മത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. പാരഗ്രാഫ് കഴിഞ്ഞ പിന്നെ ഒന്നും കാണുന്നില്ല, ഞാൻ കുറെ നേരമായി നോക്കണു പ്രഭു. ആ കർമ്മം അവിടെ ചിലപ്പോ പല ബുക്കുകളും റെഫർ ചെയ്തിട്ടുണ്ടാവും. അതായത് ഭഗവത്ഗീതയിൽ റെഫർ ചെയ്തിട്ടുണ്ടാവും, മനസ്സിലായിട്ട് പുസ്തകം വാങ്ങിക്കണ്ടേ? അല്ലല്ല, ഇത് തന്നെ ഈ ബുക്ക് തന്നെ, ഈശാവാസ്യോപനിഷത്ത്.
അതിനൊക്കെ ഒന്നുമില്ല. അതില് വികർമ്മ അകർമ്മത്തിനൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു പാരഗ്രാഫ് കഴിഞ്ഞ പിന്നെ ഇല്ല. പിന്നില്ല. പക്ഷെ ഇതില് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭഗവതിയിലൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. ഭഗവതി പഠിച്ചപ്പോ നമുക്ക് പഠിച്ചാണതൊക്കെ ഓർമ്മയില്ലേ? അതൊക്കെ അറിയാം, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ ഉണ്ട്. ഒരു 2-3 സ്ലൈഡ് കാണിച്ചു തന്നതിലില്ല പറയുന്നതില്ല. മനസ്സ് മനസ്സ് വാചികം അതൊന്നും ഇല്ല. അതില്ല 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 അത് ഇതിന്ന് വന്നിട്ടുള്ളതാണ്. ശരിയാണ്. അതുപോലെ ചണ്ടാള ജാതിയിൽ പിറക്കുന്നു അതില്ല. മനസ്സിലായി. ആ ലൈനില്ലാന്നല്ലേ ഉള്ളൂ. അല്ല, മൂന്നായിട്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൂന്നായി തരംതിരിക്കാം. നമുക്ക് കുറച്ച് കൂടുതൽ കവർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല. അല്ലെങ്കിൽ പോയിന്റ് ആയിട്ട് കാണിച്ചേക്കുന്നൊന്നും ഇല്ല ഇതിനകത്ത്. ശരി. ഇപ്പൊ പോയിന്റ് ആയിട്ടുള്ളത് മനസ്സിലാവാ, നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാതും ചിലപ്പോ സ്ലൈഡ് ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ഡീറ്റെയിൽ ആഡ് ചെയ്തിട്ടെ. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ സ്ലൈഡ് ഉപയോഗിക്കുന്നത് നമ്മള് കുറച്ചും കൂടെ അഡ്വാൻസ് ലെവലുണ്ട് വരണം ഇതിന്റെ തന്നെ. അപ്പൊ അതിന്റെ സ്ലൈഡുകൾ കേട്ടിട്ടുണ്ടാവും, അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണിത്. ഓക്കെ, തമോ ഗുണം രജോ ഗുണം അങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത്. ഓക്കെ ശരി. അപ്പൊ ഇത് ഫോളോ ചെയ്ത് പോവാം നമുക്ക്. സ്ലൈഡ് തന്നെ ബുക്കിലും കൂടുതലാണല്ലോ, കുറവല്ലല്ലോ എന്തായാലും. ഓക്കെ, അപ്പൊ അകർമ്മം അതിനെപ്പറ്റി പറഞ്ഞു നമ്മള്. അകർമ്മം എന്ന് പറയുമ്പോ പറഞ്ഞു വന്നത് ഏതാണ് നമ്മള്? ചണ്ടാല, അത് നമുക്ക് കഴിഞ്ഞു. പിന്നെ വേദവിധങ്ങളെ വേദവിധിയുടെ അടിസ്ഥാനം. ഓക്കെ ഞാനൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് മാതാജി. ഹരേഷ്ണ സുകർമ്മത്തിനെ പറ്റി സംസാരിക്കുമ്പോ വീണ്ടും വേദവിധികൾ അടിസ്ഥാനപ്പെടുത്തി കർമ്മത്തെ സുകർമ്മം എന്ന് പറയുന്നു. വേദവിധികൾ അനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തെ സുകർമ്മം എന്ന് പറയുന്നു. സുകർമ്മത്തെ വേദവിധികൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായി പുണ്യം കിട്ടുകയും വീണ്ടും ജനിക്കുകയും വരികയും, അതേപോലെ നിഷേധ കർമ്മം വികർമ്മം ചെയ്താൽ ജനിക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നമ്മള് ഭഗവതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് കുറച്ചും കൂടെ ഇതിനോട് ബന്ധപ്പെടുത്തിയപ്പോ ഈ സ്ലൈഡ്സുകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ. വേദവിധികൾ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ല, ഉപാസന കാണ്ഡം എന്ന് പറഞ്ഞൊരു സെക്ഷൻ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിൽ വരുന്ന ഉപാസന കാണ്ഡം അത് വേദവിധിയിൽ അനുസരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് കർമ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുകർമ്മം എന്ന് പറയുന്നത്. വികർമ്മം പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ നമ്മൾ താഴ്ത്തേക്ക് പോകും. എവിടെ പോയാലും നമ്മൾ വീണ്ടും ഇവിടെ എത്തും. നമ്മൾ അവിടെ പോയാലും മോളിൽ പോയാലും താഴ്ത്തു പോയാലും നമ്മള് ഈ ഭൗതിക ലോകത്തിൽ തന്നെ തിരിച്ചെത്തും. അത് ക്ഷീണ പുണ്യ മർത്യലോക വിസന്ധി. ക്ഷീണം എപ്പോഴും പുണ്യം നശിച്ചു കഴിയുമ്പോ നമ്മള് ഭൗതിക ലോകത്തിൽ പോകും. അപ്പൊ തിരിച്ചെത്ത കാര്യം ഇതേപോലെ തന്നെ അവിടുത്തെ പണിഷ്മെന്റ് കഴിഞ്ഞാല് നമ്മൾ വീണ്ടും പുറത്തിറങ്ങാൻ പറ്റും നമുക്ക്. അകർമ്മം മാത്രമാണ് പ്രത്യേകത. അകർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധികളുടെ മേൽനാട്ടിൽ ഒരു ജീവാത്മാവ് നിർവഹിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളെയാണ് അകർമ്മം എന്ന് പറയുന്നത്. അതായത് ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുക. അപ്പൊ അതിന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു, നമ്മൾ പ്രസാദം ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് നിവേദ്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളതായിരിക്കും ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുക. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് അത് ഭഗവാന് കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ അതെന്താണ്? വൈദിക വിധിപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. സാധന ഭക്തിയിലാണ് വരുന്നത്. അമ്മ റൂൾസ് അനുസരിച്ച് ഫോളോ ചെയ്ത് പോകണം. ഭഗവാന് ഇഷ്ടമുണ്ട്, അതാണ് നമ്മൾ ഭഗവാന് കൊടുക്കണം. പക്ഷെ അകർമ്മം എന്ന് പറയുമ്പോ ഭഗവാന് വേണ്ടി മാത്രം നമ്മൾ പ്രസാദം ഉണ്ടാക്കാം, നമുക്ക് കഴിക്കാനല്ല. അത് ആ ലെവലിലേക്ക് നമ്മൾ ഉയരും. അതാണ് അകർമ്മം എന്ന് പറയുന്നത്. എല്ലാ കാര്യവും ഭഗവാനെ കേന്ദ്രീകരിച്ചായിരിക്കും. ഭഗവാന് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കാൻ കർമ്മം ചെയ്യുന്നത് ഭഗവാന് വേണ്ടി മാത്രമായിരിക്കും. ആ അവസ്ഥയാണ് അകർമ്മം. അങ്ങനെ ചെയ്യുമ്പോഴാണ് അങ്ങനത്തെ വ്യക്തിനാണ് ഭക്തൻ എന്ന് പറയുന്നത്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത്. ഭക്തൻ എന്ന് പറഞ്ഞു. ആ ഭക്തന് പിന്നെ ഈ ജനന മരണ ചക്രങ്ങളില്ല. അത് ഷോർട്ട് കട്ടാണ്. ഇവിടെ നേരിട്ട് ഈ ലേഡർ താഴത്ത് മുകളിലെ ലേഡർ കയറണ്ട, ഡയറക്റ്റ് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ പറ്റും. അതിന് അകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിസം, അൾട്രോയിസം, സോഷ്യലിസം, നാഷണലിസം ഇങ്ങനെയുള്ള ഇസങ്ങളിൽ ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നു. ഇവയ്ക്കെല്ലാം ഈശ്വരനുമായി ബന്ധമില്ല. അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. അപ്പൊ നമുക്കറിയാം, കമ്മ്യൂണിസം എല്ലാവർക്കും തുല്യതായിട്ടിരിക്കണം, അൾട്രോയിസം, സോഷ്യലിസം, നാഷണലിസം ഇതൊക്കെ ഉണ്ട്. അങ്ങനെ പലതരം സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, സാമൂഹ്യമായിട്ടുള്ള സേവനങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഇത് ഈശ്വരനായിട്ട് നമ്മളെ ബന്ധിക്കില്ല. അത് നമ്മൾ മനസ്സിലായി. ഇതെല്ലാം കർമ്മബന്ധനങ്ങളാണ്. നമുക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കർമ്മബന്ധനായത്.
ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാല് അപ്പൊ അതിന് കർമ്മബന്ധനം എന്ന് പറയുമ്പോൾ എന്താണ്? പുണ്യകർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് പല കാര്യങ്ങളും. ആ പുണ്യകർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പുണ്യലോകങ്ങളിലേക്കാണ് പോകുന്നത് നമ്മൾ. അത് കഴിഞ്ഞ് താഴ്ത്തിക്ക് അങ്ങോട്ട് പോരും. അതിനകത്ത് ഇത് ചെയ്യണ്ടെന്നല്ല, അത് 12-ാം അധ്യായത്തിൽ ക്ലിയർ ആയിട്ട് ഭഗവതിയിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭക്തൻ എന്താണെന്നും ഭക്തന്റെ ലെവലിൽ എത്താത്തവർ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ വരുന്നതാണ് ഇതൊക്കെ. അതിന്റെ അർത്ഥം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാനിൽ എത്തുന്നല്ല എന്റെ അർത്ഥം. ഒന്നും ചെയ്യാൻ പറ്റുന്നവര് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരിന് ഇതെങ്കിലും ചെയ്യാനെന്ന് പറയുന്നത് ഭഗവാൻ. അറ്റ്ലീസ്റ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെങ്കിലും നീ ചെയ്യുക എന്നാ പറയുന്നത്. മിനിമം അത് മനസ്സിലായി. അത് മിനിമം ചെയ്തിട്ട് നമ്മൾ പതുക്കെ പതുക്കെ ഉയർന്നിട്ടാണ് ഭക്തന്റെ പടിയിലേക്ക് പഠിക്കുന്നത്. അപ്പൊ LKG ABCD പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 12th അല്ലെങ്കിൽ ഡിഗ്രി പാസ്സാവില്ല. മനസ്സിലായ? അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഇത് ഇവയ്ക്കെല്ലാം ഈശ്വരനുമായി ബന്ധമില്ല. ഇതാണ് നമ്മളെ എല്ലാത്തിനും പൊളിച്ചെഴുതാണ്. നമ്മൾ പറയും എന്താ പറയുന്നത്? മാനവസേവ മാധവസേന അല്ല, മാധവസേവ അല്ല ശരിക്കും. അത് മാനവസേവ എന്ന് പറഞ്ഞ മാധവസേവ അല്ല, മാധവസേവയാണ് മാനവസേവ. ഇതിനാണ് തിരിച്ചിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നടക്കണമൊക്കെ തിരിച്ചാണ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ, കൊന്നാഭാവം തിന്നേ തീരുത്, അത് തന്നെ തിരിച്ച് എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളാണ്. ഈശ്വരനുമായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ ഇടവരുന്നു. സ്വന്തം രാജ്യത്തിന് വേണ്ടി ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയാല്ലേ ജനറൽ ആയിട്ട്. ഇത് ഈശ്വരനായിട്ട് കണക്ഷൻ ഇല്ല. അതൊക്കെ നല്ലതാണ്, നീ ചെയ്തോ. പക്ഷെ ഈശ്വരനായിട്ട് കണക്ഷൻ വരുന്ന ഈശ്വരനെ തന്നെ നീ പൂജിക്കണം. അതാണ് സിമ്പിൾ ഫണ്ട. അതെപ്പോഴും നമ്മൾ മനസ്സിലാവും. അതിനിടയ്ക്ക് ഇത് തെറ്റുന്നല്ല, അത് നമ്മൾ മനസ്സിലാകും. ഇത് ഒരു പടി മാത്രമാണ്. ഭഗവാൻ ഏറ്റവും മുകളിലാണ് ഇരിക്കുന്നത്. അതാണ് അത് പറയുന്നത്. ഒരുവൻ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം. ഈശ്വരബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവൻ വർഷങ്ങളോളം ജീവിക്കാൻ അഭിലേഷിക്കാം. മറിച്ചാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. അപ്പൊ നമ്മൾ അതിന് പറയുന്നത്, നമ്മള് എല്ലാവരും A to Z നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ചില വ്യക്തികൾക്ക് ശരീരമായിട്ടുള്ള ഉണ്ടാവും, ചിലർക്ക് ധനം ഉണ്ടാവും, ചിലർക്ക് ബുദ്ധി ഉണ്ടാവും. എന്താണുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കർമ്മശേഷി എന്താണ്, അത് ഈശ്വര അവബോധത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യും. നല്ല നല്ല സ്കോളേഴ്സ് ഉണ്ടാവും. നമ്മൾ ഭക്തന്മാരിൽ പലരും നല്ലൊരു, ചിലർ ഞാൻ പറഞ്ഞില്ലേ, ചിലർ നന്നായിട്ട് സ്ലൈഡ് ഉണ്ടാക്കുന്നവരുണ്ടാവും, ചിലർ കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരുണ്ടാവും, ചിലർക്ക് സാമ്പത്തികമുള്ളവരുണ്ടാവാം. അങ്ങനെ ഏതാണ് നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളത്, അത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് നമുക്ക് വേണ്ടിയല്ല. അവിടെ അങ്ങനെ നമുക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ കർമ്മബന്ധനത്തിൽപ്പെട്ട്, ഭഗവാനായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് അകർമ്മമായിട്ട് മാറി. അപ്പൊ അറ്റ്ലീസ്റ്റ് അതിന് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട്, എനിക്ക് ഫോളോവേഴ്സിനല്ല, എനിക്ക് ലീഡേഴ്സിനാണ് വേണ്ടതെന്ന് പറഞ്ഞു. എല്ലാവരും ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവർ, അതാണ് മാനവസേവ, അതാണ് മാധവസേവ. മാധവസേവ എന്ന് പറയുമ്പോൾ അതാണ്. അതെന്താ? മാനവർക്ക് അത് ഉപകാരമായി മാറും. അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റോ ക്യാപിറ്റലിസ്റ്റോ അതിന്റെ നാഷണലിസ്റ്റോ അങ്ങനെയൊന്നും നമ്മൾ പഠിച്ചിട്ട് അത് പ്രവർത്തിച്ചിട്ടോ നമ്മൾ പരിപൂർണമായിട്ട് അതിലേക്ക് എത്തില്ല. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ത് ശക്തിയാണ് ഭഗവാൻ തന്നിട്ടുണ്ട്. ഭഗവാൻ ഒരു വ്യക്തിക്ക് ഒരു കാര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ഒരു കാര്യം ഉണ്ടാവും. അതെന്ന് നമുക്ക് മനസ്സിലായി, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഈശ്വരനിലേക്ക് നമുക്ക് എത്തിച്ചേരാം എന്ന് പറയാം. അപ്പൊ അതാണ് നമ്മുടെ കർമ്മശേഷി എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഈശ്വര ബോധത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. വ്യാപരിക്കുമ്പോൾ ഒരു വർഷങ്ങൾ ജീവിക്കാൻ അഭിലേഷിക്കാം. അവന് ആനന്ദം ലഭിച്ചു കഴിഞ്ഞാൽ, അതിന് ശരിക്കും ഭക്തിയോഗം എന്ന് പറഞ്ഞത് അതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി എന്ന് പറയുമ്പോൾ വെറുതെ നമ്മൾ നാമം ജപിച്ചിരിക്കുക, അത് ഫസ്റ്റ് അർജുനൻ പറയുന്നുണ്ട്. അർജുനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ, നാമം ജപിച്ചിരിക്കുക മാത്രമല്ല, ഞാൻ തപസ്സിന് പോകുന്ന അവിടെ എത്തുന്ന എനിക്കൊരു ടെൻഷനില്ല, അതല്ല. ഭഗവാൻ ആദ്യം അതൊന്നും പറയുന്നില്ല. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏതാണ്? അർജുനൻ ചെയ്യുന്നത് എന്താണ്? അർജുനന്റെ ആയുധശക്തി മുഴുവനും ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്, അല്ലെ? ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാനാണ് അർജുനൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് ചെയ്ത് അത് കർമ്മയോഗമായിട്ട് മാറാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ആ കർമ്മശേഷി ഭഗവാന് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. പിന്നെ വൃക്ഷം 100 കണക്കിന് 1000 വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരന് കേന്ദ്രമായിട്ട് എളിയ ജീവിതം, ഈശ്വരാധിഷ്ഠമില്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയൊക്കെ കബളിക്കുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. അപ്പൊ ക്ലിയർ കട്ട് പറഞ്ഞിരുന്നു. നമ്മളിങ്ങനെ കുറെ കാലം ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്തിനിങ്ങനെ കുറെ കാലം ജീവിക്കുന്നത് എന്തിനാണ്? അപ്പൊ അതാണ് അങ്ങനെ ചിന്ത നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ വേറെ എന്തിനോ വേണ്ടി നമ്മൾ അന്വേഷിക്കുന്നത്, അല്ലെ? അപ്പൊ അതാണ് സംഭവം. അങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ കുറെ ഭക്ഷണം കഴിച്ചത് കൊണ്ടോ പ്രയോജനമില്ല.
ഈശ്വരനെ കേന്ദ്രം, അതിനെപ്പോഴും പറഞ്ഞത് സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. ഹൈ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരബോധം. സിമ്പിൾ ലിവിങ് കൂടെയാണ് നമുക്ക് ഹൈ തിങ്കിങ്ങിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു എളിമമായിട്ടുള്ള ജീവിതം നമ്മൾ നയിക്കാൻ ശ്രമിക്കുക. അതെന്താണ്? ഈശ്വര അധിഷ്ഠിതമല്ലാത്ത മാനവികത. മാനവികത വേണം, ഈശ്വരൻ വേറെ. ചില വ്യക്തികൾ പറയും അല്ലെ, ഭഗവാനിലൊന്നും വിശ്വാസമില്ല, പക്ഷെ ആർക്കെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ ഞാൻ ചെയ്യും. മനസ്സിലായി? അതുകൊണ്ട് നമ്മൾ എത്തൂല അവിടെ. പതുക്കെ അത് എത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റെന്നല്ല പറയണത്, ഇത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാനുള്ള വഴി മാത്രമേ ഉള്ളൂ. അത് 12ാം അധ്യായത്തില് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതാണത്. അപ്പൊ ഈ സോഷ്യലിസം, മാനവികത, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അതൊന്നും ഇതൊക്കെ എന്നിവയാൽ കബളിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ് ഈശ്വരനെ ചിന്തിച്ച് ഒരു ചെറിയ ജീവിതം നയിച്ച് ഈശ്വരൻ അനുഷ്ഠിതമായിട്ട് ജീവിതം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രഭുസ്വാമി ക്ലിയർ ആയിട്ട് വേറൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ വളരെ സിമ്പിൾ ആലേ വെച്ചല്ലേ, അത് പ്രഭുസ്വാമി പറഞ്ഞ ഇന്നത്തെ ജീവിതം കഴിഞ്ഞ ജീവിതം ഇന്നത്തെ ജീവിതം നമ്മൾ ഡിഫറൻസ് ചോദിക്കുമ്പോ കഴിഞ്ഞ ലോകത്തിൽ എന്തായിരുന്നു? കുതിരവണ്ടിക്ക് പകരം ഇന്ന് കാറുകളായിരുന്നു മാത്രമേ ഉള്ളൂ. വേറൊരു ഡിഫറൻസ് നടന്നിട്ടില്ല. നമ്മളെ ജീവിതത്തിൽ വേറൊരു വ്യത്യാസം നമുക്ക് തോന്നുന്നതാണ്, ഒരു വ്യത്യാസം ഉണ്ടെന്ന്. അതാണ് അതാണ് മായ എന്ന് പറയുന്നത്. അതിന്റെ പിറകെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആചാര്യന്മാര് അതിലൊരിക്കലും കണക്ട് ചെയ്യാത്തത്. അവർക്കറിയാം ഇതൊക്കെ ഒരു മായയാണെന്ന് അവർക്കറിയാം. ആ മായയുടെ പിറകെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ജീവിക്കാനുള്ള, അതാണ് ഈ ലളിതമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. ആ ലളിതമായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ ചുറ്റുപാടൊന്നും, ഞാൻ ഇന്നലെ പറഞ്ഞു, ചുറ്റുപാടൊന്നും നോക്കിയാൽ മതി നമ്മൾ എത്ര ലളിതാണെന്ന്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത്രയും പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് അല്ലെങ്കിൽ ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട് ബാക്കി അല്ലെ? ഇന്നത്തെ 2 മന്ത്രത്തിന്റെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ പുസ്തകത്തിലുള്ളതല്ലേ ഇപ്പൊ വായിച്ചപ്പോ പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റിയില്ല, പുസ്തകത്തിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ സ്ലൈഡുകളെല്ലാം നമുക്ക് വ്യത്യസ്തമായിട്ടല്ലേ കണ്ടത്? അല്ല, 1-2 മാത്രമേ ഉള്ളൂ. അതില് ഒന്ന് നമ്മളെ 3 തരം ശരീരം, മനസ്സ്, വാക്ക്, അതല്ല മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഉള്ളതൊക്കെ ഒരു അതിൽ തന്നെ ഉള്ള കാര്യങ്ങളാണല്ല, മെയിൻ ആയിട്ട് ഇത് മാത്രമാണ് അതില് വ്യത്യാസമായിട്ട് വന്നത്. പിന്നെ സ്വകർമ്മം, സുകർമ്മം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഡ്, അതും അതിൽ കണ്ടില്ല. നിഷിദ്ധകർമ്മങ്ങളെയല്ലേ നല്ല കർമ്മം എന്ന് പറയുന്നുണ്ട്. നിഷിദ്ധകർമ്മങ്ങളല്ലേ 3ആയി തിരിച്ചിരിക്കുന്നത്? നിഷിദ്ധ കർമ്മങ്ങൾ, അത് വികർമ്മങ്ങളെ 3ആയിട്ട് തിരിച്ചിരിക്കുന്നു. മാനസികം, വാചികം, ശാരീരികം എന്നുള്ള നിഷിദ്ധ കർമ്മങ്ങളെയല്ലേ 3ആയി തിരിച്ചിരിക്കുന്നത്? അതെ, നിഷിദ്ധ കർമ്മങ്ങള് ശരീരം കൊണ്ട് ചെയ്യാൻ പാടില്ലാത്തത്, അതേപോലെ തന്നെ വാക്കുകൊണ്ട്, അതുകൊണ്ട് മനസ്സുകൊണ്ട്. അപ്പൊ അതിന്റെ ഓരോന്നിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, മനസ്സുകൊണ്ട് ചെയ്തു കഴിഞ്ഞാല് എന്താണ്? ചണ്ടാലനാവും. വാക്കുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പക്ഷിമൃഗാദികളാവും. ശരീരം കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ വൃക്ഷലതാദികളാവും. അപ്പൊ അതിന്റെ ഒരു കഥയാണ് നമ്മൾ സംസാരിച്ചത്. പുരാണങ്ങൾ, അതാണ് പുരാണം. അത് നമ്മൾ മനസ്സിലായി. ഇതിന് പുരാണവും വേദങ്ങളും തമ്മിലുള്ള വ്യത്യാസം. പുരാണങ്ങളില് കഥ പറഞ്ഞു തരാണ്, അതാണ് കാര്യം. വേദങ്ങളെല്ലാം നേരിട്ട് പറയാണ്. ശരീരം ചെയ്തു കഴിഞ്ഞാൽ അവൻ ഇതാവും. അപ്പൊ നമുക്ക് ഇനി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. പുസ്തകത്തില് ക്വസ്റ്റ്യൻസ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആരെങ്കിലും പറയുന്നുണ്ടോ? ഒന്നല്ലേ? മന്ത്രം ഒന്നല്ലേ? മന്ത്രം 1. ഞാൻ പ്രപഞ്ചത്തിലുള്ളവർ സർവചരാചരങ്ങളും ഈശ്വരന്റെ മന്ത്രം വിശദമാക്കുക. മന്ത്രം 1 വിശദമാക്കുക. മന്ത്രം 1 വിശദമാക്കുക. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി വിധിക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധാരണ ആശിക്കരുത്. വൈദിക ജ്ഞാനം അതായത് ഒന്നാമത്തെ ഇതെന്ന് പറഞ്ഞത്, നമുക്ക് വിധിച്ചപ്പെട്ടത് അതുണ്ട്, അത് മാത്രം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമുക്ക് വേണം, നമ്മളെ പ്രത്യേകത അത് നമുക്ക് എല്ലാതും വേണം എന്നുള്ള ചിന്താഗതിയാണ് നമുക്കുള്ളത്. അത് നമ്മൾ മാറ്റിക്കൊണ്ടുവരാം. അടുത്തത്, വൈദിക ജ്ഞാനം കുറ്റമറ്റതാക്കാൻ കാരണമെന്ത്? അതെന്താ കാര്യം? അത് ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നിട്ടുള്ളതാണ്. വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ അതിന്റെ ഉറവിടം
അപൗരുഷേയം അത്രേ. അതായത് വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ അത് ഭഗവാനിൽ നിന്ന് വന്ന കാരണം കൊണ്ടാണ്. അത് മാത്രം പോരെ, സാധാരണ വ്യക്തി അത് മാത്രം മതി. സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. അതാണ് അതിന്റെ പ്രത്യേകത. തെറ്റ് പറ്റില്ല. അത് തെറ്റ് പറ്റില്ല. ഭഗവാനിൽ നിന്ന് വന്നത് കാരണം കൊണ്ട് അതിന് തെറ്റ് സംഭവിക്കില്ല. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ ഇവ. അയാൾക്ക് തെറ്റ് പറ്റുന്നു, അയാൾ മായയ്ക്ക് വശംവദനാകുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ഓക്കെ, അതായത് 4 കാര്യങ്ങളാണ് അല്ലെ. അയാൾക്ക് തെറ്റ് പറ്റുന്നു, അയാൾ മായയ്ക്ക് വംശവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഭഗവാൻ ആദ്യം വേദോപദേശം നൽകിയതാണ് ബ്രഹ്മാവിനല്ലേ? അതെ, ബ്രഹ്മാവിന്. ബ്രഹ്മാവിനെ എവിടെ കൊടുത്തത്? ഹൃദയത്തിലാണ് കൊടുത്തത് അല്ലേ? അപ്പൊ ജ്ഞാനം നമുക്ക് ഹൃദയത്തിൽ കൂടിയാണ് ഭഗവാൻ തരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ഹൃദയത്തിലാണ് ഭഗവാൻ ഉള്ളത്. വേദ അറിവ് ഭഗവാൻ ഹൃദയത്തിൽ കൂടിയാണ് തരുന്നത്. യജുർവേദത്തിന്റെ ഭാഗമാണ്. യജുർവേദത്തിന്റെ ഭാഗമാണ് യജുർവേദത്തിൽ തന്നെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ. അത് ഏതൊക്കെയാണ്? ശുക്ലയജുർവേദം, കൃഷ്ണ യജുർവേദം അല്ലെ? അത് ശുക്ലയജുർവേദം, കൃഷ്ണ യജുർവേദം ഉണ്ട്. അതില് ഇതേതിലാ വരുന്നത്? ഈശവാസുപനിഷത്ത് ശുക്ലയജുർവേദത്തിന്റെ ഭാഗമാണ്. അത് ഈശവാസുപനിഷത്തിന്റെ പ്രത്യേകത എന്താണ്? വേദങ്ങളിൽ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വേദത്തിൽ തന്നെ വരുന്നതാണ് അല്ലെ? വേദത്തിന്റെ ഉള്ളിൽ നടക്കുന്നല്ല, വേദത്തിന്റെ ഉള്ളിൽ തന്നെ വരുന്നതാണത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ വേദം കൊടുത്തതാരാണ്? ഭഗവാനാണ്. അപ്പൊ വേദത്തിന്റെ ഉള്ളില് ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞു കഴിഞ്ഞു, ഞാനാണ് ഈശ്വരൻ അല്ലെ? ഈശ്വര സങ്കല്പത്തെ പറ്റി മുഴുവനും കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് പരാപ്രകൃതി ജീവാത്മാക്കൾ ഉത്കൃഷ്ട ശക്തി. ഭൂമി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അത് അപരാപ്രകൃതിയാണ് ഭൗതിക പരാപ്രകൃതി ഉത്കൃഷ്ട ശക്തി ജീവസത്ത്. പരാപ്രകൃതി, അപരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ജീവസത്ത, ആത്മാവ്, നമ്മളെല്ലാവരും. അതൊക്കെ ജീവസത്ത. പിന്നെ പഞ്ചഭൂതങ്ങളും ബുദ്ധി, വിദ്യാഹങ്കാരം, ഭൗതിക പഞ്ചഭൂതങ്ങള് ബുദ്ധി, വിദ്യാഹങ്കാരം പ്ലസ് മനസ്സ്. അതായത് 8 ഇന്ദ്രിയം, 8 സെക്ഷൻ. അതായത് 8 എന്ന് പറയുമ്പോ 3 പഞ്ചഭൂതവും പിന്നെ 3 മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അതാണ് നമ്മളെ സൂക്ഷ്മ ശരീരമായിട്ട് വരുന്നത് അല്ലെ? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. സ്ഥൂല ശരീരം, പഞ്ചഭൂതം. ഇത് 5, 3, 8. ഈ 8 കാര്യങ്ങൾ എന്താണ്? ഭഗവാന്റെ അപരാശക്തിയാണ്. പരാശക്തി എന്താണ്? ആത്മാവാണ്. നമുക്ക് ക്ലിയർ കട്ട് ചെയ്യുന്നുണ്ട്. അതിനൊരു കാര്യം മനസ്സിലായി. ആത്മാവ് വേറെ, അതേപോലെ തന്നെ അപ്പുറത്തുള്ളത് സ്ഥൂല ശരീരം വേറെ, സൂക്ഷ്മ ശരീരം വേറെ. ഇത് 3 മനസ്സിലായി. അപ്പൊ നമ്മ പറയുമ്പോ നമുക്ക് 3 കാര്യങ്ങളുണ്ട്. നമുക്ക് ആത്മാവുണ്ട്, അതിന് ചുറ്റും നമ്മ അറിയാത്ത സൂക്ഷ്മ ശരീരമുണ്ട്, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. പിന്നെ അതിന്റെ പുറത്ത് നമ്മളെ സ്ഥൂല ശരീരമുണ്ട്, പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ളത്. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം മാത്രമാണ് നമ്മൾ മരണത്തോടുകൂടി നശിച്ചു പോണത്. സൂക്ഷ്മ ശരീരം പോവാണ് നമ്മളെ കൂടെ. ആ അവബോധമാണ് നമ്മൾ കൊണ്ടുപോണത്. അതാണ് നമ്മളെ കർമ്മങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള സ്ഥലം. അതാണ് ചിത്രഗുപ്തന്റെ കഥകളൊക്കെ അതിനോടാണ് പറയുന്നത്. നമ്മൾ അതില് ഇപ്പൊ കമ്പ്യൂട്ടറിൽ ചിപ്പിനുള്ളിൽ എല്ലാവരും സേവ് ചെയ്ത് വെച്ചിരിക്കണം. ലാപ്ടോപ്പ് ഓഫ് ചെയ്താലുണ്ട് അതിനുള്ള മെമ്മറി അതിൽ എപ്പോഴും എടുക്കണ്ടാവും അല്ലെ? ക്ലാസ്സിൽ എടുക്കണ പോലെ. എന്ത് പറഞ്ഞാലും ആ സാധനം അവിടെ ഇരിക്കണ്ടാവും. ഇത് നശിച്ചു പോവില്ല, ഇത് പോവില്ല. അത് നമുക്ക് ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്. ഓക്കെ, അടുത്തത്
അത് ഞാനും എഴുതിയിട്ടില്ല. അത് ഞാൻ എഴുതിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ എന്ന് കാണുന്നു, കഴിവുള്ളവർക്ക് അവസരം ലഭിക്കുകയില്ല, പുരോഗമനം ഉണ്ടാവില്ല. ഇതൊക്കെയാണ് കമ്മ്യൂണിസം. മൂന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. വർണ്ണാശ്രമം കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, വർണ്ണാശ്രമം എന്താണെന്നാ ക്വസ്റ്റ്യൻ. എല്ലാവരും ഒരുപോലെ എന്ന് കാണുന്നു കമ്മ്യൂണിസത്തിന്റെയാണ്. എല്ലാവരും ഒരുപോലെ എന്ന് കാണുന്നു, കഴിവുകൾക്ക് അവസരമില്ല, പുരോഗമനം ഉണ്ടാവില്ല. പിന്നെ തൃപ്തിയില്ലാത്ത ജീവിതം, അതാണ് ക്യാപിറ്റലിസം. തൃപ്തിയില്ലാത്ത ജീവിതം, ആളുകൾക്ക് ക്ഷാമം നേരിടും. അല്ല, അതും കമ്മ്യൂണിസമാണ്. ക്യാപിറ്റലിസം കേന്ദ്രീകരണം, ഉള്ളവനില്ലാത്തവൻ എന്ന വ്യത്യാസം, ധനികൻ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്നു. അതാണ് ക്യാപിറ്റലിസം. അതായത് ക്യാപിറ്റലിസം. അപ്പൊ നമുക്ക് ഉദാഹരണങ്ങൾ രണ്ടും പറയാം. ഒന്ന് അമേരിക്ക, ഒന്ന് ഇവിടെ സോവിയറ്റ് യൂണിയൻ, റഷ്യ. ഇപ്പൊ അതൊക്കെ മാറി തുടങ്ങി. പക്ഷെ എന്നാലും ജനറൽ ആയിട്ട് പറയുമ്പോൾ അല്ലേ. അടുത്തത് ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഓരോരുത്തർക്കും അവനവന്റെ ചുമതലയുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമായിട്ട് വരുന്നു. അതാണ് വർണ്ണാശ്രമം എന്ന് പറയുമ്പോ എല്ലാവരും ഭഗവാന്റെ അംശമായി കരുതുന്നു. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നമ്മ തുല്യരുന്നല്ല, എല്ലാതും ഭഗവാന്റെ അംശമായിട്ടാണ് നമ്മൾ ഇന്ന് വർണ്ണാശ്രമത്തിൽ കാണുന്നത്. മറ്റേതിൽ എന്താണ്? കമ്മ്യൂണിസത്തിലാണ് നമ്മളെല്ലാവരും തുല്യരുന്ന്. മനസ്സിലായ? അങ്ങനെയല്ല കാണുന്നത്. നമ്മളെല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ്. അതാണ് വർണ്ണാശ്രമം പറയുന്നത്. ഓക്കെ, അടുത്തത് ഭഗവത്ഗീത 9:26 എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? അതാണ് പത്രം ഫലം, പത്രപുഷ്പം ഫലം ദൈവ ശുദ്ധ ചിത്തനായി ഭക്തിയോട് സന്തോഷപൂർവ്വം അർപ്പിക്കുന്നത് ഞാൻ അനുഭവിക്കുന്നു. അല്ല, 9:26 പറഞ്ഞ പത്രം പുഷ്പം ഫലം അതല്ലേ? അതെ. ശുദ്ധ ചിത്തനായി ഭക്തിയോട് സന്തോഷപൂർവ്വം അർപ്പിക്കുന്നു, ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കും. പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തി പ്രയച്ചത് തടം ഭക്തിഹൃദയഷ്ണം ആഷ്ണാമി പ്രിയാത്മനഃ. തന്റെ എല്ലാം ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണയെന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. അതായത് എല്ലാതും, അതായത് ഇതിൽ പറഞ്ഞ പത്രം പുഷ്പം ഫലം തോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം. പത്രം അതായത് ഇല, പുഷ്പം, ഫലം, പിന്നെ തോയം, വെള്ളം, ഇതൊക്കെ ഭക്തിയോടുകൂടി ഭഗവാനെ അർപ്പിച്ചിരിക്കണം. അതാണ് പറയുന്നത്. ഭക്തിയോടെ അർപ്പിക്കുന്നത് ഞാൻ അത് കൈക്കൊള്ളൂ എന്നാണ് പറയുന്നത് ഭഗവാൻ. ഓക്കെ, അടുത്തത് മനുഷ്യരുടെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്ന എന്തെല്ലാം? കാമം, ക്രോധം, ലോഭം. ഭഗവാനെ അവഗണിക്കുന്ന അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് മൂലം ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതെ ഇരിക്കുന്നതും മനുഷ്യന് നാശം വരുത്തുന്നതാണ്. അതെ, അതായത് ഭഗവാന്റെ ഗുണവ്യവസ്ഥ അവഗണിക്കുക വഴി അത് അറിഞ്ഞുകൊണ്ടുള്ള ചെയ്യുന്ന പ്രകൃതിയും ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാര്യം. അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാത്ത മനുഷ്യനെ നാശം വരുത്തുന്നു. ഭഗവാന്റെ വ്യവസ്ഥകളുണ്ട്, പ്രകൃതിക്ക് ഒരു നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നാശം സംഭവിച്ചിരിക്കും. അപ്പൊ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചിട്ട് അത് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരീശ്വരവാദി അല്ലെങ്കിൽ അസുരന്റെ ചിന്താഗതി എന്ന് പറയുന്നത് എന്താണ്? അസുരൻ എപ്പോഴും ചിന്തിക്കുന്നത് എനിക്ക് വേണ്ടിയാണ് ഈ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്, എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അത് ഹിരണ്യകശിപിന്റെ രാവണന്റെ കഥയൊക്കെ പുരാണങ്ങളിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഇവര് ചിന്തിക്കണില്ല. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്തത് ഭഗവാനാണ് വരുന്നത്. അതിന് നരസിംഹാവതാരായിട്ട് ശ്രീരാമചന്ദ്രമൂർത്തി ആയിട്ടൊക്കെ വരുന്നത്. കാരണം വളരെ അതിന്റെ അപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്നില്ല. അടുത്തത് അവിടെ സാധാരണ മനുഷ്യൻ. അപ്പൊ രാവണന്റെ അഹങ്കാരം എന്തായിരുന്നു? ഒരു സാധാരണ അത് രാവണനെ അത് വിട്ടുകളഞ്ഞു. അതങ്ങനെ സംഭവിക്കില്ല. ഒരു മനുഷ്യൻ തന്നെ വധിക്കൂല, അത്തരം ഗ്യാരണ്ടിയാണ്. നിരീശ്വരവാദികളുടെ പ്രശ്നം അതാണ്. ഒരിക്കലും സംഭവിക്കില്ല. അതാണ് സംഭവിക്കുന്നത്. ഹിരണ്യകശിപിന്റെ കഥ അതാണ്. അതൊരിക്കലും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ജീവി ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. അതാണ് സംഭവിക്കുന്നത്. അത് എവിടെന്നാ വരുന്നത്? അതും തൂണിലും തുരുമ്പിൽ നിന്നാണ് അല്ലെ? നമുക്കറിയാം, കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. ആ വ്യവസ്ഥകൾ അനുസരിക്കാത്ത വ്യക്തിക്ക് നാശം സംഭവിച്ചിരിക്കും. അടുത്ത ചോദ്യം അല്ലേ? അത്രേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭു, ആ ക്യാപിറ്റലിസത്തിന്റെ ഒന്നുകൂടി പറയോ? ക്യാപിറ്റലിസം നമ്മൾ പറഞ്ഞത് അതില് ചൂഷണാണ് മെയിൻ ആയിട്ട് വരുന്നത് അല്ലേ? ചൂഷണം ചെയ്യുന്നു. പിന്നെ ഒരു പോയിന്റും കൂടി പറഞ്ഞല്ലോ, അമേരിക്കനെ ചിന്തിച്ചാൽ മതി അവർ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ പെട്ടെന്ന് ചൂഷണം ചെയ്യുന്നു. അത്രേ ഉള്ളൂ മാതാജി. ധനികൻ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യുന്നു. കേന്ദ്രീകരണമുണ്ട്, ഉള്ളവനില്ലാത്തവൻ എന്ന വ്യത്യാസമുണ്ട്.
അതന്നെ സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം മുന്നോട്ട് കൊണ്ടുവരികയും ധനികൻ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും. അവിടെ എപ്പോഴും മത്സരവുമായിരിക്കും. അത് നൽകിയത് ഭഗവാൻ ആദ്യം വേദോപദേശം നൽകിയത് ആർക്കാണ്? ബ്രഹ്മാവൻ. അത് ബ്രഹ്മാവിന് ഹൃദയത്തിൽ. പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി രണ്ടാമത്തെ മന്ത്രം 2 വിശദം. മന്ത്രം 2 വിശദമാക്കുക. എന്തുവാ? മന്ത്രം 2 വിശദമാക്കുക. എന്താ പറയുന്നത്? പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. മന്ത്രം 2 ഈ വിധത്തിൽ തുടരുന്നു. ഒരുവൻ നൂറുകണക്കിന് ആഗ്രഹിക്കാം പ്രവർത്തികൾ അദ്ദേഹത്തിന്റെ നേരത്തെ ഇട്ടുണ്ടായിരുന്നു. രണ്ടിന്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത് രണ്ടാമത്തെ മന്ത്രത്തിന്റെ തന്നെ ആൻസർ പറയാൻ പറയുന്നു. അപ്പൊ അതെന്താ പറഞ്ഞത്? ഈ വിധത്തിൽ പ്രവർത്തി തുടരുന്ന ഒരുവൻ നൂറുകണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം മറ്റൊരു വഴിയുമില്ല. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്ത എന്തുകൊണ്ടാണ് എന്താണ് അതിന്റെ ഉത്തരം? എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിൽ ആയിരിക്കുന്നത്? കർമ്മബന്ധനത്തിനാവാൻ കാരണം എന്താണ്? വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നതാണോ? ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. കർമ്മബന്ധനം എന്ന് പറയുന്നു. അതല്ലേ? പുസ്തകത്തിലുണ്ടോ ഈ ഉത്തരം? 21 പേജ് നമ്പർ, ലാസ്റ്റ് ലൈൻ. 21-ാമത്തെ പേജ് നമ്പർ. ഇല്ലാത്തവരുണ്ട്. ഒന്ന് പറഞ്ഞതാ. പറയാ. അതായത് ഇത് സ്ലൈഡിൽ ഉണ്ടായിരുന്നാണ്. ഓക്കെ, കുഴപ്പമൊന്നും പറയാതെ ഭൗതിക ജീവിതമായിട്ടുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരും. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. ആയില്ലേ? അടുത്ത ചോദ്യം എന്താണ്? 3 തരം കർമ്മം ഏതെല്ലാം വിശദമാക്കുക. അതിപ്പോ പറഞ്ഞാണല്ലോ. കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തികളാണ് കർമ്മങ്ങൾ. ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെ അകർമ്മങ്ങൾ എന്ന് പറയുന്നു. സ്വന്തം സ്വാതന്ത്ര്യ ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതമായ കർമ്മത്തിന് വികർമ്മം. അപ്പൊ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിന് വികർമ്മം എന്ന് പറയും. നമുക്ക് ഇഷ്ടത്തിന് ജീവിക്കാം, മൃഗങ്ങളെ പോലെ ജീവിക്കാം, അതിനെ വികർമ്മം എന്ന് പറയും. രണ്ടാമത്തെ എന്ന് പറഞ്ഞ് വേദങ്ങളുടെ നിർദ്ദേശപ്പെട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യുന്നതിനാണ് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതിനെ കുറച്ചും കൂടെ പ്യൂരിഫൈ ഫോമിൽ പറയുമ്പോഴാണ് സുകർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുത്തുന്ന കർമ്മങ്ങൾ. ഈ ജനന മരണ ചക്രങ്ങൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉയർന്നു പോകും നമ്മൾ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഉയരാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ താഴ്ത്തേക്ക് ഇങ്ങോട്ട് പോരും. പക്ഷെ അകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ്? ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ. അതാണ് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ അടുത്ത് ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ഭക്തി തരാൻ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി മുഴുവനും ഭഗവാൻ നോക്കിക്കൊള്ളും. അല്ലാണ്ട് നമുക്ക് പുണ്യലോകങ്ങൾ അല്ലെങ്കിൽ സുഖത്തിൽ പോകണം, അല്ലെങ്കിൽ അവിടെ പോകണം, ഇവിടെ പോകണം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാൻ മുകുന്ദന് മാത്രം പറ്റുള്ളൂ. മുകുന്ദനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാനും. ഈ ജനന മരണ ചക്രത്തിൽ എനിക്ക് എപ്പോഴും ഇത് കിട്ടിക്കൊണ്ടിരിക്കും, ഒന്നല്ലെങ്കിൽ വേറൊന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് അകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ഭക്തിയുദ്ധ സേവനം, നാമജപം, ഇതൊക്കെ അതില് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ അടുത്തത് എന്താ? മാനസികം, വ്യാജികം, ശാരീരികം. വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ബുക്കിൽ ഇല്ലാന്നുണ്ട് അല്ലേ? അത് ബുക്കിലില്ല. അപ്പൊ മാനസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം. മാനസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. അത് എന്ത് ചെയ്താലും. രണ്ടാമത്തെ എന്താണ്?
അപ്പൊ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ മാനസികം, അന്യന്റെ മുതൽ അന്യായമായി കൈകലാക്കുവാൻ ചിന്തിക്കുകയും മനസ്സുകൊണ്ട് നിശ്ചിത കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക. മനസ്സിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ, മനസ്സിന്റെ ഉള്ളിൽ ചിന്തിക്കണുള്ളൂ, ഞാൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അസത്യ കാര്യങ്ങൾ അഭിനിവേശം ഉണ്ടാവുക, പരലോകമില്ല എന്നും ദേഹമാണ് ആത്മാവെന്ന് ചിന്തിക്കുക. ഇവയാണ് മാനസികമായ നിശ്ചിത കർമ്മങ്ങൾ. ഇതൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അവനെ ചണ്ടാലനായിട്ട് ജനിക്കുക, അതായത് അവനെ ഭഗവാനെ കിട്ടാനുള്ള ഭഗവതി പറഞ്ഞിട്ടുണ്ടല്ലോ, ആസുര്യമായിട്ടുള്ള അതിലേക്ക് ഞാൻ അവനെ പറഞ്ഞു വിടുന്ന പറയുന്നത്. അപ്പൊ താഴ്ത്തിക്ക് പോകും. വീണ്ടും നമ്മൾ എത്ര ജന്മങ്ങൾ എടുക്കണം എന്നറിയില്ല, നമ്മൾ വീണ്ടും മനുഷ്യജന്മത്തിലേക്ക് വരണമെങ്കിൽ. അതാണ് ഈ മനസ്സുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞുള്ള പ്രോബ്ലം. പിന്നെ സംസാരം, പരദൂഷണം പറയുക, അസത്യം പറയുക, പരസ്പരം പറയുക, അസത്യം പറയുക, പരസ്പരം ബന്ധമില്ലാത്ത നിഷ്പ്രയോജനമായ കാര്യങ്ങൾ പറയുക. നമ്മൾ 99% ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അത് നമ്മ നാവിനെ കൺട്രോൾ ചെയ്യാൻ പറയുന്നത്. ഈ നാവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് നാമജപം പ്രസാദം കഴിക്കാൻ പറയുന്നത്. ഇവയാണ് വാചികമായിട്ടുള്ള അശുഭ കർമ്മങ്ങൾ. അത് അങ്ങനെ ചെയ്താൽ എന്താണ് പറയുന്നത്? പക്ഷികളായി. പിന്നെ ശാരീരം എന്ന് പറയുമ്പോൾ അന്യായമായ അപഹരണം, ശാസ്ത്രോക്തമല്ലാത്ത ഹിംസ ചെയ്യുക, പരധാമഗമനം, പിന്നെ എന്നിവയാണ് ശാരീരമായിട്ടുള്ള നിശ്ചിത കർമ്മങ്ങൾ. അത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അത് ചെയ്തു കഴിഞ്ഞാൽ വൃക്ഷലതാദികളായിട്ട് ജനിക്കും അല്ലേ? ഓക്കെ, അടുത്തത് എന്താണ് ചോദ്യം? ഭേദവിധിയുടെ അടിസ്ഥാനത്തിൽ കർമ്മത്തെയാണ് സുകർമ്മം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഉദാഹരണം വൃക്ഷലതാദികളായിട്ട് ജനിക്കുന്ന പുരാണത്തിലുള്ള ഒരു കഥ അറിയാലല്ലേ? ഇപ്പൊ പറഞ്ഞില്ലേ? അത് ഏത് ലീല ഏതാണ് വരുന്നത്? അത് ദാമോദര ലീലയില്. ഹരേ കൃഷ്ണ, കർട്ടമ്പറു അതിൽ വരുന്ന ലീല. ആ ലീലയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ് നമ്മൾ എന്താ ചെയ്യണത്. മനസ്സിൽ ശരീരം കൊണ്ടും ഒരാൾ ഉപദ്രവിക്കരുത്. പിന്നെ അടുത്ത ചോദ്യം എന്താ? അത് നാളെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമ്മുടെ രമാദേവി മാതാജി ശിക്ഷാഷ്ടകം ചൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒഫൻസസ് പറയാനായിട്ട് 3 പേരെ ഒന്ന് സെലക്ട് ചെയ്താൽ അവരോടത് പ്രാക്ടീസ് ചെയ്യാൻ പറയായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഒഫൻസ് പറയാൻ ആഗ്രഹമുള്ളവര് മാതാജിക്ക് പേര് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പൊ പറയാൻ ആഗ്രഹമുള്ളവര് ഇപ്പൊ തന്നെ പേര് തന്നുള്ളൂ. ഒരു 3 പേരെ സെലക്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഒന്നുമില്ല, ഇംഗ്ലീഷിൽ പറയണം, അത് നമ്മൾ മാറ്റർ തരും, അതൊന്ന് പഠിക്കുക, അത്രേ ഉള്ളൂ. അത് വായിക്കുക, അതിൽ ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ആ കറക്റ്റ് ടൈമിൽ 4:30 റെഡി ആയിട്ട് ഇരിക്കണം. നമ്മള് വീഡിയോ ഒക്കെ കറക്റ്റ് ആയിട്ട് ഓൺ ആയിരിക്കണം. അതേപോലെ തന്നെ മ്യൂട്ട് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് അറിയാൻ വേണം. മ്യൂട്ട് ചെയ്യാൻ പറയും മ്യൂട്ട് ചെയ്യണം, അൺമ്യൂട്ട് ചെയ്യാൻ പറയും അൺമ്യൂട്ട്. കാരണം അവർ ടൈമിംഗ് ഉണ്ടല്ലോ, കറക്റ്റ് ആയ സമയമാണല്ല. അപ്പൊ നമ്മൾ കുറച്ച് അൺമ്യൂട്ട് ചെയ്തതിന് ഡിസ്റ്റർബ് ആവരുത്. അപ്പൊ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. ഡേറ്റ് ഒക്കെ നേരത്തെ പറയുമല്ലോ. പറയും, അത് പേര് തന്നതിന് ശേഷം ഡേറ്റ് പറയുള്ളൂ. രണ്ടും. പിന്നെ ശിക്ഷാഷ്ടകവും പിന്നെ എന്താ പറഞ്ഞത്, അപരാധങ്ങൾ അല്ലെ, ഒഫൻസസ്. അപ്പൊ ശിക്ഷാഷ്ടകം രമാദേവി മാതാജി ചൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. ശിക്ഷാഷ്ടകം ചെല്ലാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പറയാം. അപ്പൊ പിന്നെ നമ്മൾ നോക്കിയിട്ട് പറയാം. മാതാജി, ആ രണ്ടാമത്തെ 2 വരി നല്ല ക്ലിയർ ആയില്ലല്ലോ. ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കി നോക്കൂ. ഞാൻ ചൊല്ലിയത് ഇട്ടിട്ടുണ്ട്, രണ്ടാമത് ഇട്ടിട്ടുണ്ട്. ശിക്ഷാഷ്ടകം മാതാജി 3 പേരെ കൊണ്ട് അങ്ങനെ ഉണ്ടല്ലോ ചെല്ലിപ്പിക്കാന്ന് പറഞ്ഞത്. ഒരു വ്യക്തി തന്നെ? ഇല്ല, ഒരാള് തന്നെയാണ് അല്ലേ? ശിക്ഷാഷ്ടകം ഒരാള്, ഒഫൻസസ് 3 ആള്. അതിൽ ആദ്യത്തെ 3 എണ്ണം ഒരാള്, രണ്ടാമത്തെ 3 എണ്ണം ഒരാള്, ബാക്കി 4 എണ്ണം ഒരാള്, അങ്ങനെ. ഓക്കെ, ശരി. അപ്പൊ അതില് ഇൻട്രസ്റ്റ് ഉള്ളവര് ഒന്നില്ലെങ്കിൽ ഗ്രൂപ്പിൽ നിങ്ങൾ പേരിട്ടാലും മതി, ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഞാൻ വേഗം പേര് തന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം ചാൻസ് കിട്ടും. ഒന്ന് ഫൈനൽ ചെയ്താൽ മതി. അപ്പൊ അത് കിട്ടിട്ട് പേരിട്ട്. അപ്പൊ രമാമാതാജി ഇതിലുണ്ട്. പിന്നെ ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ അവരും പേരിടും. അപ്പൊ നമ്മളത് നോക്കിയിട്ട് അവരുടെ പേര് വിളിക്കാം. ഓക്കെ, പേർക്ക് ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും അസൗകര്യം വരുമോ എന്ന് അറിയാൻ പറ്റത്തില്ല. അതാണ് പറഞ്ഞത്. മാതാജി പിന്നെ 2-3 പേരും കൂടെ എടുത്തിരിക്കും. 3 പേര് പഠിച്ചു വെച്ചോളൂ. അതെ.
3 പേരും കൂടെ പഠിച്ചു വെച്ചിരിക്കും. പിന്നെ നമുക്ക് ആരെന്ന് വെച്ചാൽ അപ്പൊ ഡിസൈഡ് ചെയ്യാം. ഭഗവാനാണ് ഡിസൈഡ് ചെയ്യാം, നമ്മളെല്ലാം ഡിസൈഡ് ചെയ്യണതല്ല. ടൈമിംഗ് ശരിയല്ലേ? അതാ ഹരേ കൃഷ്ണ. ടൈമിംഗ് 4:30 കാലത്ത് 4:30. 4:30 കേറണം. എനിക്ക് 2.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്, അതാണ് പ്രശ്നം. 2 മണിക്കാവൂല. അതവിടെ 2 മണിയാവും. പ്രഭുവിന് പറ്റില്ല. എന്നത്തേക്കായിരിക്കും അടുത്ത വരിക എന്നല്ലോ അറിയോ? അത് ഇപ്പൊ പറയാൻ പറ്റില്ല, പേര് കൊടുത്തതിന് ശേഷം അവര് പറയും. ഒരാഴ്ച നമുക്ക് സമയം ഉണ്ടാവും ഏകദേശം. അല്ല, ഒന്ന് ചൊല്ലി പഠിക്കാനുള്ള സമയം. അതിപ്പോ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. ബൈഹാർട്ട് ചെയ്യണ്ടല്ലോ, നമ്മള് ചൊല്ലി പഠിച്ചാൽ നോക്കി വായിച്ചാ മതി. അപ്പൊ എന്നിട്ട് പേര് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഗ്രൂപ്പിൽ പേരിടുക, അല്ലെങ്കിൽ മാതാജിക്ക് പേര് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പൊ ഇന്നാള് മാതാജി ഇട്ടിട്ടുള്ള പേടാണോ? മാതാജി ഇംഗ്ലീഷിൽ ഇട്ടുണ്ടല്ലോ. അത് ഒഫൻസസ് ആണ്. അത് ഒഫൻസസ്. പിന്നെ ശിക്ഷാഷ്ടകം, കീർത്തനം. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ? വേറെ സംശയങ്ങളുണ്ട്? പിന്നെ ഡിവോട്ടീസിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആർക്കാ വേണ്ടെച്ചാ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. എനിക്ക് ജിപേ ഇല്ല, കൊണ്ടുതരുമോ? കുഴപ്പമില്ല, അത് പിന്നീട് നോക്കാം. അപ്പൊ പ്രഭു അത് അമ്പലത്തിലേക്ക് എന്തെങ്കിലും ചെയ്താൽ മതി, കുഴപ്പമില്ലല്ലോ. അമ്പലത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽ അയച്ചു തരാം. ഓക്കെ, ഹരേ കൃഷ്ണ. അതൊന്നും ചെറിയ ചെറിയ കാര്യങ്ങൾ, അതൊന്നും നമ്മള് ബോധപ്പെടേണ്ട ആവശ്യമില്ല. അതായത് അമ്പലത്തിലേക്ക് ചെയ്യാൻ പറ്റാവുന്നവര് അമ്പലത്തിലേക്ക് ചെയ്യാം, കുഴപ്പമില്ലല്ലോ. അതൊക്കെ പിന്നെ വേറെ ഒന്നില്ലെങ്കിൽ നമുക്ക് നിർത്താം. അപ്പൊ 2 പരീക്ഷയുടെ ഇത് കഴിഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ളത് L2 കൊടുത്തിട്ടുണ്ടാവും. അത് ചോദിക്കാം, പറയാം. ഓക്കെ, കൊടുത്തു തുടങ്ങിയിട്ടില്ലേ പ്രഭു? ആർക്കും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ല അല്ലേ? കൊടുത്തിട്ടില്ല. സെക്കൻഡ് ലെവലിന്റെ കിട്ടിയിട്ട് കിട്ടാണ്ടായി കഴിഞ്ഞാൽ പറയാം നമുക്ക്. അതെ, ആർക്കും കൊടുത്തിട്ടില്ല. അവരെ ടൈം എടുക്കും. എല്ലാവരും ഒരുമിച്ചല്ലേ ചെയ്യുള്ളൂ. ഒരുമിച്ച് ചെയ്തിട്ട് ഹരേ കൃഷ്ണ മാതാജി. പറയൂ. ഹരേ കൃഷ്ണ മാതാജി, ഹാജരിട്ടിട്ടില്ല ഇന്ന്. ഇട്ടായിരുന്നല്ലോ, ലിങ്ക് വന്നു. ചെയ്തില്ലേ? ലിങ്ക് പോയോ? ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. വന്നിരുന്നു, ഞാൻ ഇട്ടായിരുന്നു. ചാറ്റിൽ കിടക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ, നോക്കി നോക്കൂ. ഹരേ കൃഷ്ണ. ചാറ്റില് ഉണ്ടാവും, നോക്കി നോക്കൂ. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമുണ്ടോ മാതാജി? കുഴപ്പം അറ്റൻഡൻസ് നോക്കുമ്പോ ഇല്ലെങ്കിൽ കുഴപ്പല്ലേ? ചാറ്റിലുണ്ട്, കിടന്ന് നോക്കിക്കോളൂ, ചെയ്തോളൂ. ചാറ്റ് ബോക്സിലുണ്ട്. ഞാൻ ഇതുവരെ അറ്റൻഡൻസ് ഇട്ടിട്ടേ ഇല്ല. കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, അപ്പൊ പിന്നെ ചോദിക്കുമ്പോ നമ്മൾ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയണ്ടേ? ഞാനും ഇട്ടിട്ടില്ല. ഗ്രൂപ്പിലിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെയാണോ? ഈ ഗ്രൂപ്പിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാതാജിനെ വിളിച്ചോ, അല്ലെങ്കിൽ എന്നെ വിളിച്ചിരിക്കും ഫോൺ ചെയ്ത്. കുഴപ്പമില്ല. നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിരിക്കും. കുഴപ്പമില്ല. അല്ലെങ്കിൽ മെസ്സേജ് വിളിച്ചിട്ടില്ലെങ്കിൽ മെസ്സേജ് ഇട്ടാലും മതി, റിപ്ലൈ തരാം. ഓക്കെ, നമുക്ക് നിർത്താം. ഇന്നലെ എന്താ മാതാജി 7:50 കേറിക്കോളൂന്ന് പറഞ്ഞത്? 7:50 ഇന്നലെ കേറിക്കോളൂന്ന് പറഞ്ഞു. ഭാഗവതം ക്ലാസ് ഉണ്ട് മറ്റു നൈറ്റില്ലേ ഇന്നലെ. അത് ഉണ്ടല്ലോ, ഭാഗവതം ക്ലാസ് ഉണ്ടല്ലോ 7:50. ഇല്ല, കിട്ടിയില്ല ഞങ്ങൾക്ക്. ഇന്നലെ ഞങ്ങള് 4 പേര് കേറി, പക്ഷെ ഞങ്ങൾക്ക് ഈ ലിങ്കിലല്ല, അത് വേറെ ലിങ്കാ. ആ ലിങ്ക് പിന്നെ കിട്ടിയില്ല. അത് ശരി, 7:50 ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഇടുന്നുണ്ടല്ലോ ഗ്രൂപ്പിൽ. ഓരോ ലിങ്കിലും അതിന്റെ പേര് എഴുതിണ്ട്. ഭാഗവതത്തിന് ഭാഗവതം എഴുതിണ്ടാവും. എഴുതിണ്ട്, ഉണ്ടാവും, നോക്കി നോക്കൂ. 7:50 ഭാഗവതം നമ്മുടെ ഗ്രൂപ്പിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, 8 മണിയുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. ലിങ്ക് ഒന്ന് ശ്രദ്ധിച്ചാ മതി കയറുന്നതിന് മുന്നേ. എന്താണ്, ഏത് ലിങ്ക് അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും ഇന്ന ക്ലാസിന്റെ ആണെന്ന്. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നിർത്താം. വാഞ്ചകൽപരൂപേക്ഷ കൃപാസിന്ദേവജ പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.